അല്പനേരം ചിന്തയ്ക്കായി கொஞ்ச நேர தியானத்திற்காக പുറപ്പാട് പുസ്തകം 9-ാം അധ്യായം, യാത്രാഗമത്തിൻ പുസ്തകം 9-ാം അധ്യായം 9-ാം അധികാരം, Exodus chapter 9:16 onwards. യാത്രാഗമത്തിൻ പുസ്തകം 9-ാം അധികാരം അതിന്റെ 16-ാമത്തെ വചനം. എങ്കിലും എൻ്റെ ശക്തി നിന്നെ കാണിക്കേണ്ടതിന് എൻ്റെ നാമം സർവ്വഭൂമിയിലും പ്രസ്താവിക്കപ്പെടേണ്ടതിനും ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നു. என்னுடைய வல்லமையை உன்னிடத்தில் காண்பிக்கும்படியாகவும் என் நாமம் பூமியிலெங்கும் பிரஸ்தாபமாகும்படியாகவும் உன்னை நிலைநிறுத்தினேன். കണ്ണുകടയ്ക്കാം, പ്രാർത്ഥിക്കാം. നാം കണ്ണുകളെ മൂടി ജെபம் பண்ணுவோம். സ്നേഹവാനായ കർത്താവേ, அன்பான எங்களுடைய ஆண்டவரே, എല്ലാവരും വേദപുസ്തകം നിങ്ങളുടെ തലയ്ക്ക് മീതെ ഉയർത്തിപ്പിടിച്ചു. எல்லாரும் உங்க பைபிளை உங்க தலைக்கு மேலாக உயர்த்தி, എത്ര ഉയർത്താൻ പറ്റുമോ അത്രയും ഉയർത്തിപ്പിടിച്ചു. பைபிளை எவ்வளவாய் உயர்த்தி பிடிக்க முடியுமோ அவ்வளவாய் உயர்த்தி, കർത്താവേ கர்த்தாவே ഞങ്ങളോട് സംസാരിക്കണം. எங்களோடு பேசும். കർത്താവ് ഞങ്ങളോട് സംസാരിക്കണം. ஆண்டவர் எங்களோடு பேசுவீராக. ഇത് ഉയർത്തിയ ആരും താണ ചരിത്രമില്ല. இந்த பைபிளை உயர்த்தின யாரும் தாழ்ந்து போன சரித்திரம் இல்லையே. ഇത് ഉയർത്തിയവരെ താഴ്ത്താൻ നോക്കിയ പല ചരിത്രങ്ങളും ഉണ്ട്. இதை உயர்த்தினவர்களை தாழ்த்துவதற்கு முயற்சி பண்ணின சரித்திரங்கள் உண்டப்பா. അവരുടെ മുമ്പാകെ ഇത് വീണ്ടും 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 ഉയർത്തിയ ചരിത്രം മാത്രമേ ഉള്ളൂ. ஆனால் அவர்களுக்கு முன்பாக இதை மீண்டும் மீண்டும் உயர்த்தின சரித்திரம் தான் இருக்கிறது. കർത്താവേ, ஆண்டவரே, വചനം നല്ല രീതിയിൽ കൈക്കൊള്ളുന്നവരുണ്ട്, இந்த வசனத்தை நன்றாய் கைக்கொள்ளுகிறவர்கள் உண்டு, വിമർശിക്കാൻ വേണ്ടി ഇരിക്കുന്നവരുണ്ട്, இதை விமர்சனம் பண்ண இருக்கிறவர்கள் உண்டு. കർത്താവേ, ஆண்டவரே, ഈ വചനം എല്ലാവർക്കും ആവശ്യമായ വിടുതൽ അയക്കണം. இந்த வசனம் எல்லாருக்கும் தேவையான விடுதலைகளை கட்டளையிடட்டும். ഈ സഭയ്ക്ക് ആവശ്യമായിട്ടുള്ള അഭിഷേകത്തെ അയക്കണം. இந்த சபைக்கு தேவையான அபிஷேகத்தை ദൈവം അയക്കുന്നതിനായി ஆண்டவர் அனுப்புகிறதற்காக ஸ்தோத்திரம். യേശുവിൻ നാമത്തിൽ, இயேசுவின் நாமத்தில் ആമേൻ. ஆமென். കരങ്ങളെ അടിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. கரங்களை தட்டி ஆண்டவரை துதிக்கலாம். ഹല്ലേലൂയ, ஹல்லேலூயா. എങ്കിലും എൻ്റെ ശക്തി നിന്നെ കാണിക്കേണ്ടതിന്, என்னுடைய வல்லமையை உன்னிடத்தில் காண்பிக்கும்படியாகவும். അടുത്തിരിക്കുന്നവരെ കൈ കൊടുത്തിട്ട് പറഞ്ഞേ, பக்கத்துல உட்கார்ந்து இருக்கிறவங்களுக்கு கை கொடுத்துட்டு சொல்லுங்க, ശക്തി കാണിക്കും, வல்லமையை காண்பிப்பார். ഹല്ലേലൂയ. ആരുടെ ശക്തിയാ കാണിക്കാൻ പോകുന്നേ? யாருடைய வல்லமையை அவர் காண்பிக்க போகிறார்? ദൈവത്തിന്റെ ശക്തി, தேவனுடைய வல்லமை. ഹല്ലേലൂയ. ஹல்லேலூயா. മോശയോട് പറയാണ്, ஆமென். மோசேயோடு சொல்லுகிறார், ഞാൻ എൻ്റെ ശക്തിയെ നിന്നെ കാണിക്കും. நான் என் வல்லமையை உனக்கு காண்பிப்பேன். നിനക്ക് ഒരുപാട് ബലഹീനത കാണാം, உனக்கு அநேக பலவீனங்கள் இருக்கலாம், ഒരുപാട് കുറവുകൾ കാണാം, அநேக குறைவுகள் இருக்கலாம், ബലമില്ലാതെ ഇരിക്കാം, பலன் இல்லாமல் இருக்கலாம். പക്ഷേ ஆனால் ബലമില്ലാത്തടത്ത്, பலன் இல்லாத இடத்தில், ബലഹീനമായി ഇരിക്കുന്ന നിന്റെ മേലെ பலவீனமாய் இருக்கிற உன்மேல் അവന്റെ ശക്തി വന്നിരിക്കും. அவருடைய வல்லமை கடந்து வரும். ശക്തി ഉള്ളവന്റെ മേലല്ല ശക്തി വരുന്നത്, வல்லமை உள்ளவர்கள் மேல் அல்ல வல்லமை வெளிப்பட வேண்டியது. ശക്തി ഇല്ലാതിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, பலன் இல்லாத வல்லமை இல்லாத யாராகிலும் இருந்தால், ബലഹീനരായി ഇന്ന് പകൽ ആരെങ്കിലും ഇരിക്കുന്നു എങ്കിൽ, பலவீனர்களாய் இந்த பகல் யாராகிலும் இருந்தால், നിങ്ങളുടെ മേൽ അവന്റെ ശക്തിയെ പകരുന്ന പകൽക്കാലമാണിത്. உங்க மேல அவருடைய வல்லமையை அவர் ஊற்றுகிற பகல் வேளை இது. ഹല്ലേലൂയ. ஹல்லேலூயா. നിങ്ങൾക്ക് ഇടയ്ക്ക് സ്തോത്രവും ഹല്ലേലൂയൊക്കെ പറയാം, நீங்க இடைக்கிடைக்கே ஸ்தோத்திரம் பண்ணலாம், அல்லேலூயா சொல்லலாம், കൈയടിക്കാം, கை தட்டலாம், അന്യഭാഷ പറയാം, அந்நிய பாஷை பேசலாம். ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. தேவனை மகிமைப்படுத்துகிற எல்லா காரியங்களையும் செய்யலாம். എങ്ങനെയാണോ ദൈവത്തിനെ മഹത്വപ്പെടുത്തേണ്ടത് ആ രീതിയിൽ ദൈവത്തിനെ മഹത്വപ്പെടുത്തണം. எப்படி நீங்கள் தேவனை மகிமைப்படுத்த விரும்புகிறீர்களோ அந்த விதத்தில் தேவனை மகிமைப்படுத்தலாம். ഇന്ന് പകൽ കർത്താവ് പറയുന്ന ഒരു ഗുഡ് ന്യൂസ്, இந்த பகலில் ஆண்டவர் சொல்லுகிற ஒரு நல்ல செய்தி, എന്റെ ശക്തിയെ നിങ്ങൾക്ക് കാണിച്ചു തരും. என் வல்லமையை நான் உனக்கு காண்பிப்பேன். ഹല്ലേലൂയ. ஹல்லேலூயா. മനസ്സിലാകുന്നവർ മാത്രം ദൈവത്തെ സ്തുതിച്ചാട്ടെ. புரிந்து கொண்டவர்கள் மட்டும் கர்த்தரை துதியுங்கள். ഹല്ലേലൂയ. ஹல்லேலூயா. എന്റെ ശക്തിയെ നിന്നെ കാണിക്കേണ്ടതിന്, என் வல்லமையை உன்னிடத்தில் காண்பிக்கும்படியாக നിന്നെ നിർത്തിയിരിക്കുന്നു. உன்னை நான் நிலைநிறுத்தினேன். ഹല്ലേലൂയ. ஹல்லேலூயா. എന്തിനാ നിർത്തിയത്? ஏன் ஆண்டவர் நிலைநிறுத்தினார்? അമേരിക്കയിൽ പോകാൻ വേണ്ടിയിട്ടാണോ? அமெரிக்காவுக்கு போகும்படியாகவா? ഇത്രയും നാൾ ഞാൻ ജീവനോടെ ഇരുന്നത് ഒരു അമേരിക്ക വിസ വരാൻ വേണ്ടിയിട്ടാണ്. இவ்வளவு நாள் நான் உயிரோடு இருந்தது ஒரு அமெரிக்கா விசா கிடைக்கிறதுக்காகவா? ഒരു വീട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ஒரு வீட்டை കട്ടുம்படியாகவா? ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ஒரு வேலை கிடைக்கும்படியாகவா? വിലയേറിയ വാഹനം ലഭിക്കാൻ വേണ്ടിയിട്ടാണോ? அல்லது விலையேறப்பெற்ற வாகனங்கள் கிடைக்கும்படியாகவா? നോ.
இல்ல. ദൈവം നിർത്തിയിരിക്കുന്നത് தேவன் நிலைநிறுத்தி இருப்பது ഞാൻ മരിച്ചു പോകേണ്ടവനായിരുന്നു. நான் மரித்து போக வேண்டியவனாயிருந்தேன். അടുത്തിരിക്കുന്നവരെ ഇത് ചോദിച്ച് ഇന്ന് ജീവനോടെ ഇരിക്കേണ്ട ആളാണോ എന്ന്. பக்கத்துல உட்கார்ந்து இருக்கிறவங்களை பார்த்து கேளுங்க, இன்னைக்கு உயிரோடு இருக்க வேண்டியவர்களா நீங்க? ഒരിക്കലും ഇല്ല. ஒரு காலம் இல்ல. ഞാൻ ജീവനോടെ ഇരിക്കേണ്ട ആളേ അല്ല. நான் உயிரோடே இருக்க வேண்டிய ஆள் இல்ல. എത്രയോ വട്ടം അറ്റാക്ക് വരേണ്ടതായിരുന്നു. ஆமீன். எத்தனையோ முறை அட்டாக் வர வேண்டியதா இருக்கு. ആക്സിഡന്റ് വരേണ്ടതായിരുന്നു. ஆக்சிடென்ட் வந்தது. മരിച്ചു എന്ന് ഡോക്ടർ വിധി എഴുതി. நான் மரித்து போனேன்னு சொல்லி டாக்டர் விதி எழுதின நாட்கள் இருந்தது. എന്താ മരിച്ചു പോകാത്തത്? ஆனாலும் ஏன் உயிரோடு இருக்கிறேன்? എന്തിനാ ദൈവം നിലനിർത്തിയിരിക്കുന്നത്? ஏன் ஆண்டவர் ஆனாலும் நிலைநிறுத்தி வைத்திருக்கிறார்? ദൈവത്തിന്റെ ശക്തിയെ നിന്നെ കാണിക്കേണ്ടതിന്, தேவன் தம்முடைய வல்லமையை காண்பிக்கும்படியாக 2024 ജൂലൈ മാസം പരിശുദ്ധാത്മാവ് പറയുന്നു, അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പത്തെ കാണിക്കേണ്ടതിനാണ് ദൈവം എന്നെയും നിങ്ങളെയും ഭൂമിയിൽ അവശേഷിപ്പിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവർ മാത്രം ദൈവത്തെ സ്തുതിച്ചാട്ടെ. 2024 ஜூலை மாசம் ஆண்டவர் சொல்லுகிறார், அவருடைய வல்லமையை நமக்கு காண்பிக்கும்படியாக இந்த பூமியிலே அவர் நம்மை வைத்திருக்கிறார் என்று அதை விசுவாசிக்கிறவர்கள் மட்டும் ஆண்டவரை துதியுங்கள். ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു എന്താണ് പറഞ്ഞത്? യേശു என்ன சொன்னார்? നിങ്ങളുടെ ശത്രു മരിച്ചു പോകാൻ പ്രാർത്ഥിക്കാനല്ല പറഞ്ഞത്. ஆமென். நீங்கள் மரித்து போகும்படி அல்ல, നിങ്ങളുടെ എനിമി ശത്രു, உங்களுடைய சத்ரு மரித்து போகும்படி ஜெபிக்கும்படி அல்ல சொன்னது. ശത്രു ചില സമയത്ത് നമുക്കെതിരെ ചെയ്യുന്ന ക്രിയകൾ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇവരൊക്കെ എന്തിനാ ജീവനോടെ ഇരിക്കുന്നത്? சத்ரு சில நேரங்களில் நமக்கு விரோதமாய் செய்கிற சில கிரியைகளை பார்க்கும்போது நம்ம நினைப்போம், ஏன் இவங்க உயிரோடு இருக்கிறாங்க? എത്രയോ നല്ല ആൾക്കാർ മരിക്കുന്നു, எவ்வளவோ நல்ல மனுஷர்களுக்கு சாவு வருது, ഇവരെന്തിനാ ജീവനോടെ ഇരിക്കുന്നത്? இவங்க ஏன் இன்னும் உயிரோடு இருக்கிறாங்க? കർത്താവ് എന്നോട് പറഞ്ഞ മറുപടി, ஆண்டவர் என்னோடு சொன்ன பதில், അവർ ജീവനോടെ ഇരിക്കുന്നത് அவர்கள் ஜீவனோடு இருப்பது നിന്റെ മേൽ ഇറങ്ങുന്ന ശക്തിയെ കാണാൻ വേണ്ടിയിട്ട്. உன்மேல் வெளிப்படுகிற வல்லமையை காண்பிக்கும்படி. മനസ്സിലാകുന്നവർ മാത്രം കരങ്ങളെ ഒന്ന് തട്ടിക്കൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്ത് പറ. புரிந்து கொள்ளுகிறவர்கள் மட்டும் கரங்களை தட்டி ஆண்டவரை துதிப்போம். നിന്റെ മുമ്പിൽ ശത്രു ഇന്നും ജീവനോടെ ഇരിക്കുന്നത്, உனக்கு முன்பாக சத்ரு இன்றைக்கு உயிரோடு இருப்பது. ദാവീദ് പറയും, தாவீது சொல்வார், എന്നോട് ദൈവം ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, என்னோடு கர்த்தர் ஒரு வாக்குத்தத்தம் சொல்லி இருக்கிறார், ശത്രുവിന്റെ മുമ്പാകെ മേശ ഒരുക്കിയിട്ട് നിന്നെ വിളിക്കത്തുള്ളൂ. சத்ருவுக்கு முன்பாக பந்தியை ஆயத்தம் பண்ணின பின்புதான் நான் உன்னை அழைப்பேன். കരങ്ങളെ അടിച്ചുകൊണ്ട് പറഞ്ഞാട്ടെ, கரங்களை தட்டி கொண்டு சொல்லுங்க, നീ ഇപ്പോഴൊന്നും മരിക്കത്തില്ല, നീ മരിക്കാൻ പോകുന്നുമില്ല, ഇനിയും ചിലർ നിന്റെ മേൽ ഇറങ്ങുന്ന ശക്തി കാണാനുണ്ട്. ஆமென். நீ இப்போது ஒன்றும் சாவதில்லை, நீ சாவ மாட்டாய், உன்மேல் அவருடைய வல்லமை இறங்க வேண்டியதாய் இருக்கிறது. ഹല്ലേലൂയ, ஹல்லேலூயா. വിശ്വസിക്കുന്നവർ മാത്രം അല്പനേരം ദൈവത്തെ സ്തുതിച്ചാട്ടെ. விசுவாசிக்கிறவர்கள் மட்டும் கொஞ்ச நேரம் ஆண்டவரை துதிப்போம். കർത്താവ് അതാ പറഞ്ഞത്, ஆண்டவர் அதுதான் சொன்னது. അശുദ്ധിയിൽ ഇരിക്കുന്നവൻ ഇനിയും അശുദ്ധിയിൽ തന്നെ ഇരിക്കട്ടെ, அசுத்தத்தில் இருக்கிறவர்கள் இன்னும் அசுத்தமாகட்டும், അഴുക്കാടുന്നവൻ ഇനിയും അഴുക്കാടട്ടെ, ஆமென். அழுக்காய் இருக்கிறவர்கள் இன்னும் அழுக்காகட்டும், വഴക്കിന് വരുന്നവൻ ഇനിയും വഴക്കിടട്ടെ, சண்டை போடுகிறவர்கள் இன்னும் சண்டை போடட்டும், മന്ത്രവാദി ഇനിയും മന്ത്രവാദം ചെയ്യട്ടെ, மந்திரவாதி இன்னும் மந்திரவாதம் பண்ணட்டும், ആഭിചാരകൻ ഇനിയും ആഭിചാരം ചെയ്യട്ടെ, பில்லிசூனியம் பண்ணுகிறவர்கள் இன்னும் பில்லிசூனியம் பண்ணட்டும். നീ ജീവനോടെ ഇരിക്കുന്നത്, ஆனால் நீ உயிரோடு இருப்பது, ഇവരുടെ മുമ്പിൽ നീ ഒരു അത്ഭുതമായി മാറാൻ நீ പോവുകയാണ്. இப்படிப்பட்டவர்களுக்கு முன்பாக ஒரு அற்புதமாய் மாற போகிறாய். വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിച്ച് പറഞ്ഞാട്ടെ, விசுவாசிக்கிறவர்கள் ஆண்டவரை துதித்து சொல்லுங்க, വല്ലമൈ, வல்லமை, ദൈവത്തിന്റെ ശക്തിയെ ധരിക്കുന്ന தெய்வீக வல்லமையை தரித்துக் ഒരു கொள்ளுங்க. തലമുറ ஒரு தலைமுறை ഈ കാലഘട്ടത്തിൽ இந்த காலகட்டத்தில் ദൈവം എഴുന്നേൽപ്പിക്കാൻ പോകുന്നു എന്ന് தேவன் எழுப்ப போகிறார் என்று പരിശുദ്ധാത്മാവ് അവനോട് പറയുമ്പോൾ, சுத்தாவியானவர் என்னோடு சொல்லும்போது, ഈ ദൂത് ഏറ്റെടുക്കുന്നവർ മാത്രം இந்த வார்த்தையை புரிந்து கொள்கிறவர்கள் மட்டும் അല്പനേരം അന്യഭാഷകൾ പറഞ്ഞാട്ടെ, கொஞ்ச நேரம் அந்நிய பாஷைகளை பேசி, ഞാനും എന്റെ കുടുംബവും ஓ நானும் என் குடும்பமும் എന്റെ തലമുറയും என் சந்ததிகளும் എന്റെ സഹോദരങ്ങളും என் சகோதரர்களும் ഉയരത്തിൽ നിന്ന് ശക്തി ഇറങ്ങുന്നത് உன்னதத்தில் இருந்து வல்லமை வெளிப்படுகிறதை കാണുന്ന നൂറ്റാണ്ടാണിത്. ஓ நாங்கள் பார்க்கிற ஒரு நூற்றாண்டு இது. ഓ റഫല ശതരധര. Yes, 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 yes. ആ തിരുനെൽവേലിയിൽ വ്യാപരിക്കുന്ന ഇരുളിന്റെ ശക്തിയെ, திருநெல்வேலியில் ஆட்கொள்ளுகிற எல்லா இருளின் வல்லமைகள், തകർക്കുന്ന ഒരു അഭിഷേകം அவைகளை உடைத்தெறிகிற ஒரு அபிஷேகம் നിന്റെ മേൽ ഇറങ്ങുന്ന പകലായത്. ஓ இந்த
പകൽ ഉന്മേൽ അത് വെളിപ്പെടുകിற പകൽ. ഇനി റോഡിലൂടെ ഇറങ്ങി നടക്കുമ്പോൾ, ഇനി റോഡ് വഴിയാ ഇറങ്ങി നടക്കുമ്പോൾ നിന്റെ ഓപ്പോസിറ്റ് ഒരു പിശാചിന് നിൽക്കാൻ പറ്റത്തില്ല. ஓ உனக்கு எதிராக ஒரு பிசாசும் நிற்க முடியாது. നിന്റെ നിഴലിൽ വരാൻ പറ്റത്തില്ല. உன்னுடைய நிழலில் வர முடியாது. അതുപോലെ ഒരു ശക്തി, அப்படிப்பட்ட ஒரு வல்லமை ധരിക്കുന്ന ഒരു തലമുറ, அந்த வல்லமையை தரித்துக் கொள்ளுகிற ஒரு தலைமுறை ഇന്ന് പകൽ എഴുന്നേൽക്കട്ടെ. இந்த பகல் எழும்புவார்களாக. Receive your power. பெற்றுக்கொள் வல்லமை. Yes, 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 பெற்றுக்கொள். yes, yes. ഇതിനകത്തിരിക്കുന്ന ചിലരുടെ മേൽ അഭിഷേകം. ചിലർ മേൽ It is the അഭിഷേകം. time for revival. ഓ ഇപ്പോൾ It எழுப்புதலின் is the நேரம். time for revival. இது எழுப்புதலின் நேரம். ദൈവം അയക്കുന്ന തീയെ തടയുവാൻ தேவன் அனுப்புகிற அக்கினியை தடுக்க ഒരു ശക്തിക്കും കഴിയത്തില്ല. ஒரு வல்லமையால முடியாது. இப்போதே வல்லமை வல்லமை. അന്യഭാഷ പറഞ്ഞു, അന്യഭാഷ പറഞ്ഞു. அந்நியபாஷை உள்ளவர்கள் அந்நிய பாஷையில் നിന്റെ ജീവിതത്തിലും உன்னுடைய வாழ்க்கையில் ഹല്ലേലൂയ. ஓ ஷாதாராதானா പരിശുദ്ധമായി തുടർന്നു, പരിശുദ്ധമായി തുടർന്നു, சுடரக ரகசியம் പരിശുദ്ധമായി തുടർന്നു. பரிசுத்தாவியானவர் சொல்கிறார், ஒரு தலைமுறை, ஒரு தலைமுறை இப்போதே பெற்றுக்கொள் வல்லமை, பெற்றுக்கொள் வல்லமை. அக்கினி. അപ്പോസ്തലന്മാർ എഴുന്നേൽക്കും, അപ്പോസ്തലர்கள் எழும்புவார்கள், പ്രവാചകന്മാർ എഴുന്നേൽക്കും, தீர்க்கதரிசிகள் எழும்புவார்கள். ഒരു പ്രവാചകനെയും ஒரு தீர்க்கதரிசியையும் ஒரு அப்போஸ்தலனையும் தடுத்து வைக்க முடியாது. எழும்பி வருவார்கள். ஓ அக்கினி, ஒரு கடைசி கால அக்கினி, கடைசி கால அபிஷேகம். பெற்றுக்கொள், பெற்றுக்கொள், பெற்றுக்கொள். தலைவர்கள் பெற்றுக்கொள்ளட்டும். ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, ஊழியம் செய்ய விரும்புகிறவர்கள், ഒരു സതീഷ് എന്ന പേരുള്ള ദൈവദാസന്റെ മേലെ, ஒரு சதீஷ் என்று சொல்லுகிற ஊழியக்காரர் மேலே ഒരു അഭിഷേകം ഇപ്പോൾ ഇറങ്ങുന്നു. ஒரு அபிஷேகம் இப்போது இறங்கி வருகிறது. പ്രാർത്ഥിച്ചോ, ஜெபிங்க, ஜெபிங்க. സതീഷ് എന്ന് പറഞ്ഞ മകന്റെ മേലെ, சதீஷ் என்கிற மகன் மேலே, ദൈവദാസന്റെ മേലെ, அந்த கர்த்தருடைய தாசன் ഒരു மேலே അപ്പോസ്തലിക അഭിഷേകം, ஒரு அப்போஸ்தல அபிஷேகம் ഏലിയാവിൽ നിന്ന് எலியாவில் இருந்து എലീശയിലേക്ക് எலிசாவின் மேல் പുതപ്പ് വീണത് പോലെ, சால்வை விழுந்தது போல അഭിഷേകം. அபிஷேகம். ദൈവദാസനെ பெற்றுக்கொள், பெற்றுக்கொள். கர்த்தருடைய தாசனை பெற்றுக்கொள். സതീഷ് എന്ന ദൈവദാസനെ പ്രാപിച്ചോ. அந்த சதீஷ் என்கிற பெயர் உள்ளவர் பெற்றுக்கொள்ளுங்கள். ഇപ്പോൾ ദൈവശക്തി ഇറങ്ങുന്നു. இப்போது தெய்வீக வல்லமை இறங்குகிறது. ഒരു തീ കാറ്റടിക്കുന്നത് പോലെ, അഗ്നി കാറ്റ് വീசுவது போல, ശുശ്രൂഷയ്ക്ക് വിരോധമായി, உங்க ஊழியத்திற்கு விரோதமாய் എഴുന്നേറ്റ് നിൽക്കുന്ന எழும்பி நிற்கிற എല്ലാ പൈശാചിക எல்லா മണ്ഡലങ്ങളും, பிசாசின் வல்லமைகள், ബ്രദറെ പ്രാപിച്ചോ, ബ്രദറെ ஓ പ്രാപിച്ചോ. ஷாபாராகா something happening, சகோதர பெற்றுக்கொள், பெற்றுக்கொள். ஏதோ சிலது நடக்கிறது, something happening to the ஏதோ mind. சிலது இந்த பகல் நடக்கிறது. മെഡിക്കൽ സയൻസ് നിന്നെ തള്ളിയെങ്കിൽ, மருத்துவ சாஸ்திரம் உனக்கு விரோதமாய் விதி எழுதி വൈദ്യർ നിന്നെ തള്ളിയെങ്കിൽ, மருத்துவர் உன்னை கைவிட்டார்கள் ഇന്ന് என்றால் പകല് இந்த பகல் லைவில் இருக்கிற ഒരു ജോഷുവ എന്ന മകന്റെ മേലെ, ஒரு ஜோசுவா என்கிற மகன் மேல ഇപ്പോൾ ദൈവശക്തി ഇറങ്ങുന്നു. இப்போது தெய்வீக வல்லமை இறங்குகிறது. പ്രാവശ്യമാനെ പ്രാവശ്യോ, பெற்றுக்கொள் மகனே, பெற்றுக்கொள். உடரா ரகதா ரமாசி, ஒரு அக்கினி விழுவது போல, ஒரு அக்கினி விழுவது போல, எலியாவின் மேல் இருந்த சால்வை விழுவது போல, விடுதலை. சுடா ரபா லகா ஷேகே ரகே കറണ്ട് അടിക്കുന്നത് പോലെ, കറണ്ട് അടിക്കുന്നത് പോലെ, பாய்கிறது போல, കറണ്ട് അടിക്കുന്നത് പോലെ, மின்சாரத்தை போல, ഒരു വിറകിൽ നിന്ന് ஒரு விறகில் இருந்து മറ്റൊരു വിറകിലേക്ക് இன்னொரு விறகிலே തീ കത്തുന്നത് പോലെ, அக்கினி பற்றி பிடிப்பது ഒരുവനിൽ നിന്ന് போல, ഒരുവനിലേക്ക് ஒருவரில் இருந்து மற்றொருவரில் അഭിഷേകം அபிஷேகம் വ്യാപരിക്കുന്ന പകല്. கொள்ளுகிற பகல் இது. Receive. பெற்றுக்கொள், பெற்றுக்கொள். Yes. ക്രിസ്റ്റീന എന്ന പേരുള്ള ഒരു കുഞ്ഞിന്റെ മേലെ, கிறிஸ்டினா என்று சொல்லப்படுகிற ஒரு பிள்ளையின் மேல் ഒരു അഭിഷേകം ഇപ്പോൾ ഇറങ്ങുന്നു. ஒரு அபிஷேகம் இப்போது ആ இறங்குகிறது. കുഞ്ഞിനെ നോക്കി പരിശുദ്ധാത്മാവിനോട് அந்த പറയാൻ பிள்ளையை പറയുന്നു. பார்த்து பரிசுத்தாவியானவர் ആ சொல்லுகிறார். കുഞ്ഞൊരു അപ്പോസ്തലയാണ്. அந்த பிள்ளை ஒரு அப்போஸ்தல അവൾ அபிஷேகம் உள்ளது. പാട്ടുകൾ എഴുതും. ஆமென். அவள் பாட்டுகள் எழுதுவாள். അവളുടെ പാട്ട് அவளுடைய பாடல்கள் ലോകമെമ്പാട് പാടി ആരാധിക്കുന്ന രീതിയിൽ, உலகமெங்பாடு ஆமென் பாடி ஆராதிக்கத்தக்க விதத்தில் ഒരു അഭിഷേകം ஒரு ആ அபிஷேகம் മകളുടെ മേൽ ഇറങ്ങി വരുന്നത് அந்த மகள் மேல இறங்கி வருவது പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നു. பரிசுத்த ஆவியானவர் காட்டுகிறார். ദൈവത്തിന്റെ ആത്മാവിനോട് പറയുന്നത്, தேவனுடைய ஆவியானவர் சொல்லுகிறது, അനേക പാപത്തിന്റെ പച്ചവെള്ളം കുടിക്കുന്ന, அநேகர் பாவத்தை பச்சை தண்ணி போல குடிக்கிற, ആമേൻ, കുഞ്ഞുങ്ങളെ തീയിൽ നിന്ന് വലിച്ചെടുക്കുന്ന அப்படிப்பட்ட பிள்ளைகளை அந்த அக்கினியில் இருந்து இழுத்தெடுக்கிற ഒരു അഭിഷേകം ആ കുഞ്ഞിന്റെ മേൽ ഇപ്പോൾ ஒரு വ്യാപരിക്കുന്നു. அபிஷேகம் இப்போது அந்த பிள்ளையின் மேல் ஆட்கொள்ளுகிறது. ആ കുഞ്ഞ്
USA-യിൽ നിൽക്കുന്നത് ഞാൻ കാണുന്നു. அந்த பிள்ளை USA-യിൽ நிற்கிறதை நான் பார்க்கிறேன். ചില കോൺഫറൻസുകളിൽ ശുശ്രൂഷിക്കുന്നത് ഞാൻ കാണുന്നു. சில கான்ஃபரன்ஸ்களில் ஊழியம் செய்கிறதை பார்க்கிறேன். കാതറിൻ കുൽമാനെ ഉപയോഗിച്ചതുപോലെ ஆமென். கேத்ரின் குல்மானை ஆண்டவர் பயன்படுத்தினது போல ഒരു ഭയങ്കര അഭിഷേകം, ஒரு பெரிய அபிஷேகம் ഇപ്പോൾ കൈമാറുകയാണ്. இப்போது ஆண்டவர் ஊற்றுகிறார். பெற்றுக்கொள். നീ വേദനിച്ച് പ്രസവിച്ച, ஆமென், தாய் தகப்பனே, நீ வேதனையோடு பெற்றெடுத்த നിന്റെ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. உன்னுடைய சந்ததிக்காக ஜெபி. ഹല്ലേലൂയ. പുറത്തു വന്നതിന് ശേഷം അഭിഷേകം പ്രാപിച്ചതല്ല. ஆமென். வெளியே வந்த பின்பு அல்ல அபிஷேகம். ഹല്ലേലൂയ. come on. ஆமென். ஆமென். ഇന്ന് പകല് ചില കുഞ്ഞുങ്ങളെ നോക്കി ദൈവാത്മാവിനോട് இந்த பகல்ல சில பிள்ளைகளை பார்த்து ஆவியானவர் சொல்லுகிறார். ഹല്ലേലൂയ. ஹல்லேலூயா. ചിലര് അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്ന അഭിഷേകം പ്രാപിച്ചതാ. தாயின் வயிற்றிலிருந்து வெளியே வந்து அபிஷேகம் பெற்றார்கள். ചിലത് ஆனால் சிலரோ അമ്മയുടെ ഉദരത്തിനകത്ത് വെച്ച അഭിഷേകം പ്രാപിച്ച തലമുറയാണ്. தாயின் வயிற்றில் இருக்கும் போதே அபிஷேகம் பண்ணப்பட்ட பிள்ளைகளாய் இருக்கிறார்கள். കരങ്ങളെ അടിച്ചു പറഞ്ഞേ, கரங்களை தட்டி சொல்லுங்க. എത്ര പേര് വിശ്വസിക്കുന്നു? எத்தனை பேர் விசுவாசிக்கிறீங்க? ഞാൻ പ്രസവിച്ച എന്റെ സന്തതി, நான் பெற்றெடுத்த என் பிள்ளை എന്റെ ഉദരത്തിനകത്ത് വെച്ച് என்னுடைய வயிற்றுக்குள் வைத்தே അഭിഷേകം പ്രാപിച്ചതാ. அபிஷேகம் பெற்றது. അത് வந்தவர்கள், അത് അങ്ങനെയുള്ള സന്തതി, அப்படிப்பட்ட பிள்ளைகள் പുറത്തു വന്നത്, வெளியே വന്നത് സാത്താനെ തകർക്കാൻ വേണ്ടി. அது சாத்தானை உடைத்தெறிவதற்காக. ഞാൻ ഈ പ്രവചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ஆமென், நான் இந்த தீர்க்க தரிசனம் சொல்லும்போது എനിക്ക് ആ കുഞ്ഞാരെന്ന് അറിയത്തില്ല. எனக்கு அந்த பிள்ளை யார் என்று தெரியாது. ഒരു ഭയങ്കര ഒരു ഹെവി ലോഡ് അനോയിന്റ്, ஒரு பெரிய ஆமென் ஸ்தோத்திர, ஒரு ஹெவியான அபிஷேகம் ഇന്ന് ആ കുഞ്ഞിന്റെ മേൽ ഇറങ്ങും. இன்றைக்கு அந்த பிள்ளையின் மேல் இறங்கும். അടുത്തൊരു ജനറേഷൻ എഴുന്നേൽക്കാൻ പോകും. அடுத்த ஒரு தலைமுறை எழும்ப போகிறது. അടുത്തൊരു ജനറേഷൻ എഴുന്നേൽക്കാൻ പോകും. அடுத்த ஒரு தலைமுறை எழும்ப போகிறது. പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിക്കുന്ന ജനറേഷൻ അല്ല. பாவத்தை பச்சை தண்ணீர் போல குடிக்கிற ஒரு தலைமுறை இல்ல. പാപത്തെ ജയിക്കുന്ന ഒരു ജനറേഷൻ എഴുന്നേൽക്കാൻ പോകും. பாவத்தை ஜெயம் எடுக்கிற ஒரு தலைமுறை எழும்ப போகிறது. വിശ്വസിക്കുന്നവർ കരങ്ങളെ അടിച്ചു പറഞ്ഞാട്ടെ. விசுவாசிக்கிறவர்கள் கரங்களை தட்டி சொல்லுங்க. എന്റെ തലമുറ പാപത്തിൽ വീഴുന്ന തലമുറയല്ല. என்னுடைய தலைமுறைகள் பாவத்தில் விழுந்து போகிறவர்கள் அல்ல. പാപത്തെ ജയിക്കുന്ന, பாவத்தை ஜெயிக்கிற, ലോകത്തെ ജയിക്കുന്ന, உலகத்தை ஜெயிக்கிற അഭിഷേകം. ഒരു அபிஷேகம், മേഘം വന്നിറങ്ങുന്നത് പോലെ, ஒரு மேகம் வந்து இறங்குவது I போல, feel anointing. ஒரு விசேஷித்த அபிஷேகம். ഞാൻ ദൈവാത്മാവെന്നെ കാണിക്കുന്നത് பரிசுத்த ஆவியானவர் காட்டுகிறார். ശലോമോന്റെ ആലയത്തെ പോലെ, சாலமோன் ஆலயத்தை போல ഈ ആലയത്തെ ദൈവം പണിയുമെന്ന് இந்த ஆலயத்தை தேவன் கட்டுவேன் என்று സൈന്യങ്ങളുടെ യഹോവ ദൂത് പറയുന്നു. சேனைகளின் கர்த்தர் தம்முடைய வார்த்தையை சொல்லுகிறார். വിശ്വസിക്കുന്നവർ കമാൺ, விசுவாசிக்கிறவர்கள் கரங்களை தட்டி ஆண்டவரை மகிமைப்படுத்துவோம். ഹല്ലേലൂയ. ദൈവത്തിന്റെ അഭിഷിക്തന്മാരെ, கர்த்தருடைய தாசர்களே, ശലോമോന്റെ ആലയത്തിൽ വിശ്വാസികളല്ല 120 പേര്. சாலமோனுடைய ஆலயத்தில் விசுவாசிகள் அல்ல அந்த 120 பேர். 120 പേര് ശുശ്രൂഷകരായിരുന്നു. 120 பேர் ஊழியக்காரர்களாயிருந்தார். എത്ര പേര് വിശ്വസിക്കുന്നു? எத்தனை பேர் விசுவாசிக்கிறீங்க? ആയിരക്കണക്കിന് ശുശ്രൂഷകരെ എഴുന്നേൽപ്പിക്കുന്ന ഒരു സഭയായി ദൈവം ഇതിനെ മാറ്റി, ഇനിയും മാറ്റുമെന്ന് ദൈവത്തിന്റെ ആത്മാവിനോട് പറയുന്നു. വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തോത്രം ചെയ്ത ஆயிரக்கணக்கான ஊழியக்காரர்களை ஆமென் இனியும் ஆமென் எழுப்புகிற ஒரு ஊழியமாய் ஆமென் ஆண்டவர் இதை இனியும் மாற்றுவேன் என்று சொல்லுகிறார். விசுவாசிக்கிறவர்கள் ஆமென் சொல்லும். ആ പ്രോഫസി സഭയോട് പറയുന്നു. அந்த தீர்க்கதரிசனம் சபையோடு சொல்லுகிறார். சபையே, സഭയുടെ മക്കൾ, சபையினுடைய பிள்ளைகள், ഭൂലോകത്തിന്റെ അറ്റം വരെ, பூமியின் கடைசி பரியந்தம் வரை എന്റെ സാക്ഷിയായി ഞാൻ കൊണ്ടു നിർത്തുമെന്ന്, என்னுடைய சாட்சிகளாய் நான் கொண்டு நிறுத்துவேன் என்று സൈന്യങ്ങളുടെ യഹോവ ഈ പകൽ ദൂത് പറയുന്നു. சேனைகளின் கர்த்தர் இந்த பகலில் சொல்லுகிறார். നിന്റെ കുഞ്ഞ് പോളണ്ടിൽ പോകും, സ്കോട്ട്ലൻഡിൽ പോകും, UK പോകും, USA പോകും, ഓസ്ട്രേലിയ മെൽബണിൽ പോകും. എല്ലായിടവും ചിന്നി ചിതറുന്ന രീതിയിൽ ഒരു അഭിഷേകം ഇറങ്ങാൻ പോകും. உங்களுடைய பிள்ளைகள் போலந்து போவாங்க, ஆஸ்திரேலியா போவாங்க, கனடா போவாங்க, UK போவாங்க. எல்லா இடத்திலும் சிதறி போகத்தக்க ஒரு அபிஷேகம் வெளிப்படும். മനുഷ്യനല്ല നിന്നെ കൊണ്ടുപോകാൻ പോകുന്നത്, മനുഷ്യനല്ല ഉന്നെ കൊണ്ടുപോക പോകുന്നത്. അഭിഷേകം. അഭിഷേകം കർത്താവ് പറഞ്ഞ വാക്ക, യേശു சொன்ன വാർத்தை. എന്ന് പണം സമ്പാദിക്കാനല്ല, പണം സമ്പാദിക്കുമ്പടിയല്ല, എത്ര ലക്ഷം കിട്ടുമെന്നല്ല,
எத்தனை லட்சம் கிடைக்கும் என்பதல்ல, നിങ്ങളുടെ തലമുറ ഒരു രാജ്യത്തിൽ പോകേണ്ടത്, உங்க சந்ததி ஒரு ராஜ்யத்திற்கு போக வேண்டியது. അവിടുത്തെ കമ്പനിയിലെ മാനേജരായിരിക്കുന്നത് നല്ലതാ, അതിലും വലുത്. அங்கே உள்ள ஒரு கம்பெனில உங்க சந்ததி மேனேஜரா இருப்பது நல்லது. ஆனால் அதற்கு மேலாக ദൈവത്തിന്റെ സാക്ഷിയായി നിൽക്കണം. தேவனுக்கு சாட்சியாய் இருக்கணும். ആ അല്ലാതെ അവിടത്തെ കൾച്ചറിൽ ഇഴുകി ചേരാൻ വേണ്ടിയിട്ടല്ല. அங்கே உள்ள கலாச்சாரத்தோடு ஒத்துப்போக அல்ல. എല്ലാരും പറയുന്നു ഇന്ത്യക്ക് ഒരു കൾച്ചർ ഉണ്ട്, எல்லாரும் சொல்லுகிறாங்க இந்தியாவுக்கு ஒரு கலாச்சாரம் இருக்கு, അമേരിക്കയിൽ ഒരു കൾച്ചർ ഉണ്ട്, அமெரிக்காவுல ஒரு கலாச்சாரம் இருக்கு, കാനഡയിൽ ഒരു കൾച്ചർ ഉണ്ട്, கனடாவுல ஒரு கலாச்சாரம் இருக்கு, ഇസ്രായേലിൽ ഒരു കൾച്ചർ ഉണ്ട്. இஸ்ரவேலில் ஒரு கலாச்சாரம் உண்டு. എത്രയോ കൾച്ചർ അവിടെ നിന്നോട്ടെ, எவ்வளவு கலாச்சாரமும் நிலை நிற்கட்டும், സഭയ്ക്ക് ഒരു കൾച്ചർ ഉണ്ട്. ஆனால் சபைக்கு ஒரு கலாச்சாரம் இருக்கு. കരങ്ങളെ അടിച്ചുകൊണ്ട് പറഞ്ഞാട്ടെ, கரங்களை தட்டி சொல்லுங்க ഹല്ലേലൂയ. அல்லேலூயா. നീ ഏത് കൾച്ചറിൽ പോയി നിന്നാലും, நீங்க எந்த கலாச்சாரத்தில் போய் நின்றாலும் നിന്നിൽ വ്യാപരിക്കേണ്ടത് உன்னில் ஆட்கொள்ள வேண்டியது സഭയുടെ കൾച്ചർ. சபையினுடைய கலாச்சாரம். അടുത്തിരിക്കുന്നവരെ കൈ കൊടുത്തിട്ട് പറഞ്ഞേ, பக்கத்துல உள்ளவங்களுக்கு கை கொடுத்து சொல்லுங்க, ദൈവദാസനെ கர்த்தருடைய தாசனே, എനിക്ക് ഒരേ ഒരു കൾച്ചറേ ഉള്ളൂ. எனக்கு ഒരേ ഒരു കലാചാരം தான். അത് USA കൾച്ചർ അല്ല, அது USA உடைய கலாச்சாரம் அல்ல, അത് UK കൾച്ചർ അല്ല. அது UK கல்ச்சர் அல்ல. ഹല്ലേലൂയ. ஹல்லேலூயா. സഭയുടെ കൾച്ചർ. சபையினுடைய கலாச்சாரம். ഹല്ലേലൂയ. ஹல்லேலூயா. എനിക്ക് ചർച്ചിലൊരു പിതാവുണ്ട്. எனக்கு சபையில ஒரு தகப்பனார் உண்டு. ഹല്ലേലൂയ. ஆமே. ആ പിതാവ് പഠിപ്പിച്ചു തന്ന ഒരു കൾച്ചർ ഉണ്ട്. அந்த தகப்பனார் எனக்கு கற்றுத் தந்த ஒரு கல்ச்சர் உண்டு. ഹല്ലേലൂയ. ஹல்லேலூயா. നല്ല മാതാപിതാക്കളെ മക്കളെ നല്ല ശീലങ്ങളെ പഠിപ്പിക്കും. நல்ல தாயும் தகப்பனும் தங்கள் பிள்ளைகளுக்கு நல்ல பழக்க வழக்கங்களை கற்றுக் கொடுப்பார்கள். മുതിർന്നവർ വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ പഠിപ്പിക്കും. முதியோர் வரும்போது எழும்பி நிற்க கற்றுக் கொடுப்பார்கள். ഒരുപാട് നല്ല ഗുണങ്ങൾ അപ്പനും അമ്മയും പഠിപ്പിക്കും. அநேக நல்ல காரியங்களை தாய் தகப்பன் கற்றுக் கொடுப்பார்கள். ഞാൻ വിശ്വസിക്കുന്നു ഈ സഭയിലെ ദൈവദാസൻ നിങ്ങൾക്ക് എല്ലാം തരുന്നുണ്ട്. நான் விசுவாசிக்கிறேன், இந்த சபையிலே கர்த்தருடைய தாசர்கள் உங்களுக்கு எல்லாம் தருகிறார்கள். പൗലോസ് പറയുന്നത് പോലെ, பவுல் சொல்லுவது போல, ഇവിടെ പാലുമുണ്ട്, இங்கே பாலும் இருக்கு, കട്ടിയുള്ള ആഹാരമുണ്ട്. இங்கே ஆமென் பலமான ஆகாரமும் இருக்கு. നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് കുടിക്കാം, உங்களுக்கு வேணுமானால் பால் குடிக்கலாம், ലിക്വിഡ് വെള്ളോ പാലോ കട്ടൻ ചായ എന്ത് വേണം കുടിക്കാം. ஆமென் தண்ணீரோ பாலோ கடுங்காப்பியோ எதுனாலும் குடிக்கலாம். ഞാൻ ഇവിടെ ചെന്ന് ഒരു ബൊഫേ സിസ്റ്റം പോലെ ഇരിക്കുന്നത്. சோத்ரம் ஒரு buffet சிஸ்டம் போல இருக்கு, എല്ലാം ഉണ്ട്. எல்லாம் இருக்கு. ബിരിയാണി, മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി, ബിരിയാണി. എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ஆமென் எல்லாம் கிடைக்கிறது. ഇത് കഴിച്ചുകൊണ്ട് സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കണം. இத சாப்பிட்டு ஸ்தோத்திரத்தோடு ஆண்டவரை ஆராதிக்கணும். ഞാനത് ഭൗതിക ആഹാരത്തെ കുറിച്ചല്ല പറഞ്ഞത്. நான் சொல்லி வருகிறது ஒரு உலக பிரகாரமான சாப்பாடு பற்றி அல்ல, ആത്മീക ആഹാരം, ஆவிக்குரிய ஆகாரம். ഹല്ലേലൂയ. അപ്പോൾ ഹല്ലേലൂയ. ദൈവം മോശയോട് പറയാണ്, அப்ப தேவன் மோசையோடு சொல்லுகிறார், ഹല്ലേലൂയ, ஹல்லேலூயா, നിന്നെ ഞാൻ നിർത്തിയിരിക്കുന്നത് நான் உன்னை நிலைநிறுத்தி இருப்பது എന്റെ ശക്തി കാണിക്കേണ്ടത്. என்னுடைய வல்லமையை உன்னிடத்தில் காண்பிக்க. അടുത്തിരിക്കുന്നവരെ കൈ കൊടുത്തിട്ട് പറഞ്ഞേ, பக்கத்துல உள்ளவங்களுக்கு கை கொடுத்து சொல்லுங்க, ശക്തിയെ കാണാൻ പറ്റും. சோத்திர வல்லமையை பார்க்க முடியும். എനിക്കറിയത്തില്ല, ஆமென். എനിക്കറിയത്തില്ല, எனக்கு தெரியல, ഞാനൊരു ബുക്ക് വായിച്ച് കണ്ടുപിടിക്കാൻ പോകുന്നില്ല. நான் ஒரு புஸ்தகம் வாசித்து கண்டுபிடிக்க போகிறதில்ல. ബൈബിൾ പറയുന്നു, பைபிள் சொல்லுகிறது, ശക്തി നീ കാണും. ஆமென், நீ வல்லமையை காண்பாய். കാണുമെന്ന് പറഞ്ഞാൽ കാണും. சோத்திர காண்பாய் என்று சொன்னால் காண்போம். ശക്തി അനുഭവിക്ക മാത്രമല്ല, வல்லமையை அனுபவிக்க மட்டுமல்ல, അല്ലേ, ശക്തിയെ അനുഭവിക്ക എന്ന് പറയുന്നത് வல்லமையை அனுபவிப்பது என்பது, പൗലോസ് ശീലാസും കാരാഗ്രഹത്തിൽ ആരാധിച്ചപ്പോൾ അവൻ അനുഭവിച്ചു ദൈവശക്തി ഇറങ്ങുന്നത്. பவுலும் சீலாவும் சிறைச்சாலையில் ஆராதித்த போது தேவ வல்லமை இறங்குகிறதை அவர்கள் அனுபவித்தார்கள். കണ്ടത് ജയിലിടിയുന്നത്. ஆமென், ஜெயில் இடிகிறது. മനസ്സിലായില്ല നിങ്ങൾക്ക്? புரிந்தவர்களுக்காய் ஸ்தோத்திரம். ഹല്ലേലൂയ. ஹல்லேலூயா. ശക്തി അനുഭവിക്കുകയും കാണുകയും ചെയ്യും. ஆமென், வல்லமையை அனுபவிக்கவும் அதை பார்க்கவும் செய்வோம். കണ്ടോ, കാരാഗ്രഹത്തിൽ ആരാധിച്ച പൗലോസ് ശീലാസും അടുത്ത ദിവസം അവിടെ അല്ല കിടന്നേ. சிறைச்சாலையில் ஆராதித்த பவுலும் சீலாவும் அடுத்த நாள் அதற்குள் அல்ல இருந்தது. ഹല്ലേലൂയ. ஹல்லேலூயா. ശക്തി ഇറങ്ങിയപ്പോ வல்லமை இறங்கி வந்தபோது ഇടിഞ്ഞു മാറേണ്ടത് ഇടിഞ്ഞു മാറി. இடிந்து விழ வேண்டியது இடிந்து விழுந்தது. വിശ്വസിക്കുന്നവർ കരങ്ങളെ അടിച്ചു പറഞ്ഞു, விசுவாசிக்கிறவர்கள் கைத்தட்டி சொல்லுங்க, 2024 2024 നിന്നെ മുന്നോട്ട് വിടത്തില്ല എന്ന് പറഞ്ഞ உன்னை முன்னேற
விடுவதில்லை என்று சொன்ன സകല മതിലുകളും எல்லா மதில்களும் ഇടിഞ്ഞു മാറട്ടെ. இடிந்து விழுவதாக. ഇടിയുന്നു. ആമേൻ. ഇപ്പോൾ ഇടിந்து വിழுகிறது. ഇന്ന് ആരാധിക്കുന്ന ഇന്നിവിടെ ആരാധിക്കുന്ന இன்றைக்கு இங்கே ஆராதிக்கிற ചില സെരുബാബേലിനെ നോക്കിയിട്ട് പറയുകയാണ്, சில செருபாபேலை பார்த்து ஆண்டவர் சொல்லுகிறார், നിന്റെ മുമ്പിലിരിക്കുന്ന മഹാപർവതമാരെ, உனக்கு முன்பதாக இருக்கிற பெரிய பர்வதம் அது எம்மாத்திரம். ഹല്ലേലൂയ, ഹല്ലേലൂയ. ശക്തിയോടെ പറ, ശക്തിയോടെ പറ. ബലത്തോട് ചൊല്ല്, ബലത്തോട് ചൊല്ല്. ദൈവദാസനെ ഞാൻ ഇന്ന് പകല് കണ്ടിട്ട് വന്നതൊരു കാരാഗ്രഹമാണ്. കർത്തരുடைய தாசரே, இன்றைக்கு நான் பகலில் பார்த்துட்டு வந்தது ஒரு சிறைச்சாலை. എന്താ കാരാഗ്രഹത്തെ കാണിക്കുന്നേ? அந்த சிறைச்சாலை என்பது எதை குறிக்கிறது? സ്വാതന്ത്ര്യമില്ലായ്മയെ കാണിക്കുന്നു. ஒரு சுதந்திரமில்லாத நிலைமை. ആരാധിക്കാൻ പറ്റുന്നില്ല, ആരാധിக்க முடியல, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ജപിக்க முடியல. ആരോടും പറയാതെ ഒളിച്ചാ നീ ആരാധനയ്ക്ക് വന്നിരിക്കുന്നത്. யாருக்கும் தெரியாம ஒளிச்சு ஆராதனைக்கு வந்திருக்கீங்க. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ? அப்படிப்பட்ட யாராகிலும் இருக்கிறீங்களா? ഹല്ലേലൂയ, ഹല്ലേലൂയ. മാർക്കറ്റിൽ പോയിട്ട് വരുന്നെന്ന് പറഞ്ഞ ആരാധനയ്ക്ക് വന്നവർ, சந்தைக்கு போயிட்டு வருகிறேன்னு சொல்லி ஆராதனைக்கு வந்தவர்கள், ഹല്ലേലൂയ, ഹല്ലേലൂയ. ബന്ധു വീട്ടിൽ പോകുന്നു എന്ന് പറഞ്ഞ ആരാധനയ്ക്ക് വന്നവർ, சொந்தக்காரர்களுடைய வீட்டுக்கு போகிறேன்னு சொல்லிட்டு ஆராதனைக்கு வந்தவர்கள். സന്തോഷം അതല്ല, சந்தோஷம் அது அல்ல. എങ്കിലും നിങ്ങൾ വന്നല്ലോ. ஆனாலும் நீங்க வந்தீர்களே. ആരാധനയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ കള്ളം പറഞ്ഞത്. ஆராதனைக்காக தானே பொய் சொன்னீர்கள். പക്ഷെ ദൈവം പറയുന്നു, ஆனால் கர்த்தர் சொல்லுகிறார், ഇന്ന് നീ വീട്ടിൽ പോകുമ്പോൾ, இன்றைக்கு நீ வீட்டில் போகும்போது ആ മതിൽ അവിടെ കാണത്തില്ലെന്ന് വിശ്വസിക്കുന്നവർ, அந்த மதில் அங்க இருக்காதுன்னு விசுவாசிக்கிறவர்கள் കരങ്ങളെ അടിച്ചു പറ, கைகளை தட்டி சொல்லுங்க, നിന്റെ ആരാധനയ്ക്ക് തടസ്സം നിൽക്കുന്ന മതില് ഏതായിരുന്നാലും അത് ഇടിക്കുവാൻ കഴിവുള്ളവൻ ഇന്ന് പകല് വന്നിട്ടുണ്ട്. உன்னுடைய ஆராதனைக்கு தடையாய் நிற்கிற மதில் எதுவாயிருந்தாலும் அதை இடிக்க வல்லமையுள்ளவர் இந்த பகல் இந்த ஆராதனையில் வந்திருக்கிறார். പോരാ പോരാ പോരാ, போதாது போதாது போதாது. ഹലോ ഹലോ, நல்ல கையை தட்டி நல்ல ഹലോ, துதிங்க. ശക്തിയോടെ നല്ലവണ്ണം. തിരുനെൽവേലിയിൽ ഇന്റർനാഷണൽ ഹല്ലേലൂയ പരിശുദ്ധാത്മാവിനോട് പറയുന്നു. ആമേൻ. പരിശുദ്ധാത്മാവ് കേൾക്കുമ്പോൾ ലോക രാജ്യം മുഴുവനും തിരുനെൽവേലിയെ അറിയും. ஆமென். ஸ்தோத்திரம். ஹல்லேலூயா. திருநெல்வேலியை உலக ராஜ்யங்கள் அறியத்தக்க தேவனுடைய விடுதலை வெளிப்படும். പ്രൈസ് ദി ലോർഡ്. ஆமென். തിരുനെൽവേലി എന്നല്ല അറിയപ്പെടാൻ പോകുന്നത്. திருநெல்வேலி என்று அறியப்படாது, ഫോർട്ട് ഓഫ് പ്രൈസ്, அது துதியின் கோட்டை என்று அறியப்படும். ஆமென். ഏതെങ്കിലും ഒരു കോട്ട പോരെ? ஏதாகிலும் ஒரு கோட்டை போதாது, രണ്ട് കോട്ട വേണോ? ரெண்டு கோட்டை வேணுமா? ഒന്ന് എരിഹോ അല്ലെങ്കിൽ സ്തുതിയും കോട്ട. ஸ்தோத்திரம். ஒன்னு எரிகோ அல்லது துதியின் கோட்டை. നിങ്ങൾക്ക് ഏത് വേണം? உங்களுக்கு எது வேணும்? துதியின் கோட்டை வேணும், அதோ துதியின் கோட்டை வேணுமா அல்லது எரிகோ கோட்டை வேணும்? எரிகோ கோட்டை வேணுமா? எரிகோ கோட்டை இடிக்க வேண்டி தெய்வம் ஜேசிபியோ புல்டோசറിനെ കൊണ്ടുവന്നില്ല. எரிகோ கோட்டையை உடைப்பதற்கு ஆண்டவர் புல்டோசரோ ஜேசிபியோ ஒண்ணும் கொண்டு வரல. കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒരു രണ്ട് കല്ല് പോലും ഇളക്കാൻ പറ്റത്തില്ലായിരുന്നു. அதை கொண்டு வந்திருந்தா ரெண்டு கல்ல கூட பேத்திருக்க முடியாது. പ്രൈസ് ദി ലോർഡ്. ஸ்தோத்திரம். എരിഹോവിനെ ഇളക്കാൻ വേണ്ടി ദൈവം കൊണ്ടുവന്നത് ആരാധിക്കുന്നവനെയാണ്. தேவன் எரிகோவை இடித்து தள்ள கொண்டு வந்தது ஆராதிக்கிறவர்கள். എനിക്ക് വിശ്വാസം ഉണ്ട്. ஆமென். எனக்கு விசுவாசம் உண்டு. 10 പേർ ആത്മാർത്ഥമായി ആരാധിച്ചാൽ, 10 பேர் ഉണ്മയായി മുഴുമനതോട് നീங்க ആരാധിത്താൽ, തിരുനെൽവേലിയുടെ ഉണർവിന് തടസ്സം നിൽക്കുന്ന സകല അന്ധകാര ശക്തികൾ ഇന്ന് ഇളകുമെന്ന് വിശ്വസിക്കുന്നവർ ശക്തിയോടെ, திருநெல்வேலியின் எழுப்புதலுக்கு தடையாய் இருக்கிற சகல அந்தகார சக்திகளும் இன்றைக்கு மாறும் என்று விசுவாசிக்கிறவர்கள் ஆராதிப்போம். ശക്തിയോടെ ரிசீவ். பெற்றுக்கொள். കോട്ടകൾ ഇടിയട്ടെ, കോട്ടകൾ ഉടയുവதாக, കോട്ടകൾ ഇടിയട്ടെ, കോട്ടകൾ ഉടയുവதாக. ദൈവജനം ആരാധിച്ചപ്പോൾ, ദൈവജനം ആരാധിച്ചപ്പോൾ, ദൈവജനം സ്തുതിച്ചപ്പോൾ, ദൈവജനം തുതിച്ചപ്പോൾ എരിഹോ താഴോട്ട് പോയെങ്കിൽ, എരിഹോ കീഴെ വീഴുന്നതെന്നാൽ നിനക്കല്ല താഴ്ച, ഉനക്ക് താഴ്வு இல்லை. ശത്രുവാണ് താഴെ പോകേണ്ടത്, ശത്രുதான் താഴ്ത്തപ്പെടുവാൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം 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 സ്തോത്രം. ആമേൻ ആമേൻ ആമേൻ. പെട്ടകൻ ചുമന്നവനാണോ താണു പോയത്, അതോ അതിനെതിരെ നിന്നവനാണോ താണു പോയത്? ഉടമ്പടിക്കൈ പെട്ടിயை சுமந்தவன் தாழ்த்தப்பட்டானோ அல்லது அதற்கு விரோதமாய் நின்றவன் தாழ்த்தப்பட்டானோ? ഒന്ന് കൈയൊക്കെ ഒന്ന് ചലിപ്പിച്ച്. கையெல்லாம் அசைச்சி. നിങ്ങളുണ്ടോ ഇവിടെ? நீங்க இங்க இருக்கீங்க தானே? പറ, മറുപടി പറ. சொல்லுங்க, பதில் சொல்லுங்க. താഴ്ച ആർക്ക്? താഴ്வு யாருக்கு வந்தது? കേരളത്തിലെ ചിലർ പ്രതികൂലം പ്രതിസന്ധിയൊക്കെ വരുമ്പോ പറയും, கேரளாவுல ചിലർ പ്രശ്നയും പോരാട്ടവും വരുമ്പോ சொல்வாங்க, ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തുന്നു, துன்மார்க்கனை தேவன் பனையை போல செழிக்க பண்ணுகிறார். ഭയങ്കര തെറ്റായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. அது பெரிய ஒரு தவறான ஒரு ஸ்டேட்மெண்ட். നീതിമാന്റെ സന്തതി, நீதிமானின் சந்ததி
ലെബാനോനിലെ ദേവദാരു പോലെ വളരും. ലീബനോനിലുള്ള ദേവദാരു പോലെ വളരും. തഴച്ചു വളരുമെന്നാ പറഞ്ഞ, തഴച്ച്. ആമേൻ. നീതിമാൻ പനയെ പോലെ ചെളിത്തു വളരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ ചിന്തിക്കും, அப்ப நினைப்பீங்க, നീതിമാന്റെ സന്തതി എന്നല്ലേ പറയുന്നത്? நீதிமானின் சந்ததி என்றல்லவா சொல்லப்படுகிறது. അപ്പൊ എന്റെ അപ്പൻ ഒരു ഭയങ്കര മുഴു മദ്യപാനിയാണ്. அப்ப எங்க அப்பா ஒரு பெரிய குடிகாரன். അപ്പൊ ഞാൻ നീതിമാന്റെ സന്തതി അല്ലേ? அப்ப நான் நீதிமானுக்கு சந்ததி இல்லையே. എപ്പോഴാണോ നീ സ്നാനപ്പെട്ടത്? எப்போது நீ ஞான ஸ்நானம் பெற்றாயோ, എപ്പോഴാണോ നീ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചത്, எப்போது நீ இயேசு கிறிஸ்துவை இரட்சகராக ஆண்டவராக ஏற்றுக்கொண்டீர்களோ, നിനക്ക് ഒരേ ഒരു അപ്പനേ ഉള്ളൂ. உங்களுக்கு ஒரே ஒரு தகப்பன் தான். അവന്റെ പേര്, அவருடைய பெயர் നസ്രേനായ യേശു. நசரேயனாகிய இயேசு. മനസ്സിലാകുന്നവർ കരങ്ങളെ തട്ടിക്കൊണ്ട് പറ, புரிந்து கொண்டவர்கள் கைகளை தட்டி, എനിക്കൊരു അപ്പനുണ്ട്, எனக்கு ஒரு தகப்பன் உண்டு. ஆமென். അനാഥത്വം അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, அனாதையாய் இருக்கிறேன் சொல்லுகிற யாராகிலும் இருந்தால், റിജക്ഷൻ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, தள்ளப்படுகிற அனுபவத்தில் இருக்கிற யாராகிலும் இருந்தால், ഇന്ന് പകൽ പറഞ്ഞാട്ടെ, இந்த பகல் நீ சொல்லு, എനിക്കൊരു അപ്പനുണ്ട്, எனக்கு ஒரு தகப்பன் உண்டு. അവന്റെ പേര്, அவருடைய பெயர் ജീസസ് ക്രൈസ്റ്റ് ഓഫ് നാസറേത്ത്. இயேசு கிறிஸ்து. കരങ്ങളെ തട്ടി അന്യഭാഷ പറ, கரங்களை தட்டி அந்நிய பாஷைகளை பேசி, உடரபலக சந்தராகதே, എനിക്കൊരു അപ്പനുണ്ട്, എനിക്കൊരു അപ്പനുണ്ട്, പിശാചിന്റെ കയ്യിൽ ഏൽപ്പിക്കാതെ, பிசாசின் கையில் விட்டு கொடுக்காதபடி, എന്റെ ശത്രുവിനെ ഒതുക്കുന്ന, என் சத்ருவை ஒதுக்குகிற, ശത്രുവിന്റെ മുമ്പാകെ എന്നെ വളരുമാറാക്കുന്ന, சத்ருவுக்கு முன்பாக என்னை வளர செய்கிற, താഴ്ച കാണാതെ, ஓ താഴ്வை பார்க்க விடாமல் ഉയർച്ച തന്നെ പ്രാപിക്കുന്ന, என்னை ഉയർത്തി കൊണ്ടിരിக்கிற ഒരു അഭിഷേകം, அபிஷேகம். Come on. பெற்றுக்கொள், receive, பெற்றுக்கொள், പ്രാപിച്ചോ, പ്രാപിച്ചോ. பெற்றுக்கொள், നിന്റെ பெற்றுக்கொள். ബിസിനസ്സിനകത്ത് നീ താണു പോകത്തില്ല, உன்னுடைய பிசினஸ்க்குள்ள நீ தாழ்வு அடைவதில்லை, നിന്റെ ജോലിയിൽ നീ താണു പോകത്തില്ല, உன் வேலையில் நீ தாழ்வு அடைவதில்லை, നിന്റെ കുടുംബത്തിൽ നീ താണു പോകത്തില്ല, உன் குடும்பத்தில் நீ தாழ்த்தப்படுவதில்லை, നിന്റെ ശുശ്രൂഷയിൽ നീ താണു உன் പോകത്തില്ല. ஊழியத்தில் நீ தாழ்ச்சி அடைவதில்லை. പെട്ടകം ചുമക്കുന്നവൻ, உடன்படிக்கை பெட்டியை சுமக்கிறவர்கள், പെട്ടകം ചുമക്കുന്നവൻ பெட்டியை சுமக்கிறவர்கள் താഴ്ച കാണത്തില്ല, தாழ்ச்சி அடைவதில்லை, ഉയർച്ച തന്നെ പ്രാപിക്കും. உயர்வையே பெற்றுக்கொள்வார்கள். பெற்றுக்கொள், பெற்றுக்கொள், பெற்றுக்கொள். നിന്നെ രാജാവാക്കുന്ന, നിന്നെ രാജാവാക്കുന്ന, உன்னை ராஜாவாய் மாற்றுகிற അഭിഷേകം, அபிஷேகம். Come on. பெற்றுக்கொள், பெற்றுக்கொள். നീ ആരാധിച്ചോണ്ടിരിക്കുമ്പോ, நீ ஆராதித்துக் கொண்டே இருக்கும்போது നിന്റെ അടുത്തിരിക്കുന്നവർ വിടുതൽ പ്രാപിക്കുന്നു, உன் பக்கத்தில் இருக்கிறவர்கள் விடுதலை பெறுவார்கள், നിന്റെ അടുത്തിരിക്കുന്ന രോഗി സൗഖ്യമാകുന്നു, உன்னுடைய பக்கத்தில் இருக்கிற வியாதி பிடித்தவர்கள் നിന്റെ சுகமடைவார்கள், അടുത്തിരിക്കുന്നവന്റെ ഭൂതം പുറത്തു உன் പോകും. பக்கத்தில் இருக்கிறவர்களுடைய பிசாசு வெளியேறும். ആത്മാർത്ഥമായി ആരാധിക്കുക. ஆமென். உண்மையாய் ஆராதிங்க. നിന്റെ വീട്ടിനെ പിടിക്കുന്ന അഭിഷേകം, உங்க வீட்டை பிடிக்கிற നിന്റെ அபிஷேகம், കുടുംബത്തെ പിടിക്കുന്ന உன் അഭിഷേകം, குடும்பத்தை பிடிக்கிற നിന്റെ அபிஷேகம், തലമുറയെ പിടിക്കുന്ന உன்னுடைய അഭിഷേകം, பரம்பரையை பிடிக்கிற സത്യം அபிஷேகம். അപ്പനെ. இப்போது ஏதோ ஒரு சிலது impartation நடக்கிறது. நடக்குது. ஆவியானவர் ஊற்றப்படுகிறார். Receive. பெற்றுக்கொள், பெற்றுக்கொள், Come on, come on, come on. பெற்றுக்கொள். Come on. அகினி, ഭൂതങ്ങൾ, ഭൂതങ്ങൾ പോട്ടെ. பிசாசுகள், பிசாசுகள், ഭൂതങ്ങൾ പുറത്തു പോട്ടെ. பிசாசுகள் வெளியேறட்டும். രോഗങ്ങൾ സൗഖ്യമാകട്ടെ. வியாதியஸ்தர்கள் സുഖമടയട്டும். വളഞ്ഞ അസ്ഥികൾ നിവർന്നു ஓ, വരട്ടെ. வளைந்த எலும்புகள் நிமிர்வதாக. മരിച്ചവരെ ഉയർപ്പിക്കുന്ന மரித்தோரை உயிரோடு எழுப்புகிற അഭിഷേകം. அபிஷேகம், മഴ പെയ്യുന്നത് പോലെ, அபிஷேகம், മഴ പെയ്യുന്നത് പോലെ, மழை பெய்வது போல, ഹെർമോനിയ മഞ്ഞ് വീഴുന്നത് പോലെ, எர்மோனின் பனி பெய்வது போல, അഭിഷേകം. அபிஷேகம், அபிஷேகம். യേശുവേ വിളിക്ക്, വിളിക്ക്. இயேசுவேன்னு എനിക്കൊരു கூப்பிடுங்க, അപ്പനുണ്ട്, கூப்பிடுங்க. எனக்கு ஒரு தகப்பன் உண்டு, എനിക്കൊരു അപ്പനുണ്ട്. எனக்கு ഒരു തകപ്പൻ ഉണ്ട്. യെരിഹോ മതിലിനെ തകർത്തവൻ, ഓ ആമേൻ. യെരിഹോ മതിലിനെ തകർത്തവൻ, எனக்காய் மதிலை உடைத்தவர், ചെങ്കടലിനെ തകർത്തവൻ, ஆமென். செங்கடலை பிளர்ந்தவர், യോർദാനെ തകർത്തവൻ, யோர்தானை ഇന്ന് பிளர்ந்தவர் വന്നിട്ടുണ്ട്. இன்றைக்கு ഒരിക്കൽ வந்திருக்கிறார். കൂടി, ഒരിക്കൽ കൂടി ஒரு விசையாய் നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, ஓ உனக்காய் கிரியை செய்ய, നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാൻ, உனக்காய் அற்புதம் செய்ய, നീ വീട്ടിനകത്ത് ആരാധിക്കുമ്പോൾ நீ വീട്ടിற்குள் ആരാധിക്കുമ്പോൾ ഇപ്പോൾ ദൈവം ചില പ്രവൃത്തി അയക്കുകയാണ്. இப்போது தேவ கிரியை வெளிப்படுகிறது. ആരാധന, ആരാധന, മൗനമായിരിക്കുക. ஆராதிங்க, ஆராதிங்க, மௌனமாய் இருக்காதுங்க. உடரபலக ஷேகேரெமேசியா, சுடரா தனாதனாசி, லபாஷியே கராதனாசி, லாதானமாசி, லபாஷேகேரெபே. ஆராதிங்க. அபிஷேகம் வெளிப்படுகிறது, அக்கினி வெளிப்படுகிறது. தேவனுடைய அசாதாரண வல்லமை இந்த பகல் நீ இங்க ஆராதிக்கும் போது உனக்காக சில இடங்களில் கிரியை செய்கிறது. கரங்களை தட்டி வாய்களை திறந்து அந்நிய பாஷை உள்ளவர்கள் அந்நிய பாஷையில் Come on. ஆமென். വൈകേഷ്, വൈകേഷ്
നിന്റെ വീട്ടിനകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടുന്നു. ஆமென். வைதேஸ் உன்னுடைய வீட்டிற்குள்ளே தெய்வீக கிரியை வெளிப்படுகிறது. യേശുവിന്റെ നാമത്തിൽ இயேசுவின் நாமத்தில் സന്ധ്യയുടെ മേൽ ദൈവശക്തി ഇറങ്ങുന്നു. ஆமென். சந்தியாவின் மேல் தெய்வீக வல்லமை ഇപ്പോൾ വിടുതൽ നടക്കുന്നു. இப்போது விடுதலை നിന്റെ കുടുംബത്തിന് വിരോധമായി, உன் குடும்பத்திற்கு നിന്റെ விரோதமாய், കുടുംബ ജീവിതത്തിന് உன் വിരോധമായി குடும்ப வாழ்க்கைக்கு விரோதமாய் പരാജയങ്ങൾ കൊണ്ടിടുന്ന தோல்விகளை கொண்டு போகிற ശക്തിയെ அசுத்த ஆவியின் வல்லமையை ஆராதிங்க, ஆராதிங்க. വൈകേഷ് ആരാധിച്ച് ജയമെടുക്ക. வைகேஸ் ஆராதித்து ஜெயமெடு. സന്ധ്യ ആരാധിച്ച് ജയമെടുക്ക. சந்தியா நீங்க ஆராதித்து வெற்றியை ഇപ്പോൾ இப்போ നിന്റെ കുടുംബത്തിന് വിരോധമായി, உங்க குடும்பத்திற்கு നിന്റെ விரோதமாய், തലമുറയ്ക്ക് உங்க വിരോധമായി, பிள்ளைகளுக்கு നിന്റെ விரோதமாய், പ്രോപ്പർട്ടിക്ക് വിരോധമായി உங்க சொத்துக்கு விரோதமாய் പ്രവർത്തിക്കുന്ന ദുരാത്മാവേ, கிரியை செய்கிற பொல்லாத ஆவியே, വെട്ടുന്ന ഒരു അഭിഷേകം. அதை வெட்டுகிற ஒரு அபிஷேகம். അന്യഭാഷ പറഞ്ഞ് ആരാധിച്ചു. അന്യ ഭാഷകളിൽ ആരാധിക, ആരാധിക. തുടർന്ന് சுடரவலக നീ சந்தரா. ഇരിക്കുന്ന കസേര ஓ நீ உட்கார்ந்திருக்கிற ചെയർ അതൊരു ഫൈബർ കസേര അല്ല. அது ஒரு ஃபைபர் ചെയർ அல்ல. അത് ഏലിയാവിന്റെ അടുക്കൽ ഇറങ്ങി വന്നതുപോലെ எலியாவின் இடத்தில் இறங்கி வந்தது போல അതൊരു തീ രഥമായി മാറുന്നു. ஒரு അഗ്നി ரதமாய் அது അത് மாறுகிறது. കത്തിപ്പിടിക്കുന്നു. அது பற்றி ഞാൻ எரிகிறது. അമ്മാവിൽ കാണുന്നത് நான் ஆவியில் பார்ப்பது നീ ഇരിക്കുന്ന കസേര நீ இருக்கிற ചെയർ ഒരു ആളി കത്തുന്ന തീയായി. அது பற்றி எரிகிற ஒரு நெருப்பாய் Yes. இப்போது மாறுகிறது. பெற்றுகள், பெற்றுகள். കറണ്ട് അടിക്കുന്നത് പോലെ, மின்சாரம் தொடுகிறது போல், കറണ്ട് അടിക്കുന്നത് പോലെ மின்சாரத்தை போல் ഒരുവനിൽ നിന്ന് ഒരുവനിലേക്ക് ஒருவரிலிருந்து இன்னொருவரில் ശക്തി, வல்லமை, fire, அகிரி, തീ, அகிரி, அகிரி, சுடரா ரகல ரகதே ரிகலே. ക്യാൻസറിന്റെ മുഴകൾ അപ്രത്യക്ഷമാകുന്നു. கேன்சரின் கட்டிகள் மறைகிறது. ക്യാൻസറിന്റെ മുഴകൾ അപ്രത്യക്ഷമാകുന്നു. கேன்சர் கட்டிகள் மறைகிறது. ഓവറി ട്യൂമറുകൾ അപ്രത്യക്ഷമാകുന്നു. ஓவரில் இருக்கிற டியூமர் மறைகிறது. ഡോക്ടർ വിധി എഴുതിയ സർജറി, டாக்டர் விதி எழுதின அந்த சர்ஜரி ക്യാൻസൽ ആകുന്നു. இப்போது மாறுகிறது. Come on. ஆமென். ഹല്ലേലൂയ. ഓ ജീസസ്, ജീസസ്. നിന്റെ വിഷയം പഴയതായി, പഴയതായി പറഞ്ഞേ. உன்னுடைய பிரச்சனை பழையதாகி விட்டது, பழையதாகி விட்டது. പഴയതായി சொல்லுங்க, பழையதாகிட்டு. പറഞ്ഞേ. പുതിയതല്ല, പഴയതെന്ന് പറ. புதியது இல்ல, பழையது. அது എന്റെ ഫിനാൻഷ്യൽ പ്രോബ്ലം അത് പുതിയതല്ല, പഴയത്. நீங்க சொல்லுங்க, என்னுடைய ஆமென் பொருளாதார பிரச்சனை அது புதியது இல்ல, அது பழையது. അത് പഴയ ചരിത്രം, அது பழையது. വചനം എന്താ പറയുന്നത്? வசனம் என்ன சொல்லுகிறது? പഴയത് കഴിഞ്ഞു പോയി. பழையவைகள் ஒளிந்து போயின. പറഞ്ഞേ, പഴയത് കഴിഞ്ഞു പോയി. சொல்லுங்க, பழையவைகள் ஒளிந்து போயின. ഹല്ലേലൂയ. ஆமென். കഴിഞ്ഞ സെക്കൻഡ് വരെ கடந்த செகண்ட் வரை നീ ചുമന്നു കൊണ്ടുവന്ന സകല പ്രശ്നങ്ങളും, நீ சுமந்த எல்லா பிரச்சனைகளும், സകല പ്രതിസന്ധികളും, எல்லா ஆமென் எதிர்ப்புகளும் അത് പഴയതായി அது മാറി. பழையதாகி விட்டது. ഇപ്പോൾ പുതിയതൊന്ന് ചെയ്യുന്നു. இப்போது புதியதை அவர் செய்கிறார். Something new beginning. ஏதோ புதியது, പുതിയ തുടക്കം, புதிய ஆரம்பம். ഹല്ലേലൂയ, ഹല്ലേലൂയ. വായ്കളെ തുറന്ന് ദൈവത്തെ സ്തുതിച്ച്, வாய்களை திறந்து ஆண்டவரை വായ്കളെ തുറന്ന് வாய்களை திறந்து അന്യഭാഷകൾ പറഞ്ഞ് அந்நிய ഭാഷகளை சொல்லி എല്ലാം പുതുതായി മാറുന്നു. எல்லாம் புதிதாக்கப்படுகிறது. പുതിയ കുടുംബ ജീവിതം, புதிய குடும்ப வாழ்க்கை, പുതിയ കുടുംബം, புதிய குடும்பம், പുതിയ ഭവനം, புதிய வீடு, പുതിയ വാഹനം, புதிய வண்டி, പുതിയ ജോലി, புதிய வேலை. പഴയത് പഴയത് മാറും. பழையவைகள் மாறுவதாக. ആമേൻ, ആമേൻ. എല്ലാം മാറി, ஆமென். எல்லாம் மாறுவதாக. റീബിൽഡ്, റീബിൽഡ്, திரும்ப ஸ்தாபிக்கப்படும், திரும்ப Rebuild. கட்டப்படும், திரும்ப திரும்ப ஆண்டவர் உருவாக்குகிறார். ஆமென். ഈ സഭാ ദിനത്തില് இந்த சபை தினத்தில் സഭയോട് പ്രവചിക്കുന്നത്, சபையோடு தீர்க்க தரிசனம் ഞാൻ சொல்வது, കേൾക്കുന്ന രണ്ട് ദൈവ ശബ്ദം. நான் கேட்கிற ரெண்டு தேவ சத்தம். റീബിൽഡ്, திரும்ப ஸ்தாபிக்கிறது. റീസ്റ്റോറേഷൻ. ஆமென். திரும்ப கட்டி രണ്ട് വാക്ക് ദൈവാത്മാവിനെ കാണിക്കും. ரெண்டு வார்த்தைகளை ஆண்டவர் റീബിൽഡ്, திரும்ப கட்டுதல். റീസ്റ്റോറേഷൻ. ஆமென். திரும்ப ஆமென் அதை സ്റ്റോർ ചെയ്യുന്നു. சரிப்படுத்துதல். ദൈവം ഇനിയും പണിയും, இனியும் ஆண்டவர் கட்டுவார். അതിനെയും ദൈവം നിറയ്ക്കും. ஆமென். அதையும் ஆண்டவர் நிரப்புவார். എത്ര പേര് വിശ്വസിക്കുന്നു? எத்தனை பேர் ஆமென் சொல்லுகிறீங்க? സഭയ്ക്ക് ഇനിയും ദൈവം ലാൻഡ് തരും. இனியும் ஆண்டவர் சபைக்கு லேண்ட் தருவார். സഭ ഇനിയും വലത്തോട്ടും ഇടത്തോട്ടും പരക്കും. சபை இனியும் வலதும் இடதும் இடம் கொண்டு பெருகும். വലത്തും ഇടത്തും കിടക്കുന്ന പ്രോപ്പർട്ടികൾ, வலது இடது இருக்கிற அந்த சொத்துக்களை ദൈവം തരാൻ പോകുന്നുവെന്ന്, கர்த்தர் தரப்போகிறார் என்று സഭയുടെ കല്ല് വീഴുന്നത് ഞാൻ കാണുന്നു. சபையினுடைய கல்லு பிடுங்கப்படுகிறதை பார்க்கிறேன். ഊരി പിടിച്ച വാളുമായി ദൈവദൂതന്മാർ ഇറങ്ങുന്നു. உருவின பட்டயத்தோடு தேவனுடைய தூதர்கள் இறங்குகிறார்கள். വിശ്വസിക്കുന്നവർ കരങ്ങളെ അടിച്ചു പറ. விசுவாசிக்கிறவர்கள் கைகளை தட்டி சொல்லுங்க, ദൈവത്തിന്റെ അഭിഷേകനെ, கர்த்தருடைய தாசனே,
ദൈവത്തിന്റെ അഭിഷിക്തനെ, கர்த்தருடைய தாசனே, ഒരു കഴുകൻ ஒரு கழுகு ചിറക് വിടർത്തുന്നത് പോലെ, அது சிறகை விரிப்பது போல വലത്തോട്ടും ഇടത്തോട്ടും வலதும் இடதும் സഭ சபை ചിറക് വിടർത്തി നിൽക്കും. சிறகு விரித்து நிற்கிறது. വിശ്വസിക്കുന്നവർ കരങ്ങളെ അടിച്ചു പറഞ്ഞു, விசுவாசிக்கிறவர்கள் கைகளை தட்டி, nothing to impossible before God. ദൈവത്തിന് അസാധ്യമായതൊന്നും ഇല്ല. தேவனால் கூடாத ஒன்றும் இல்லை. Praise the Lord. ஆமென். Hallelujah. ஆமென். ഇമ്പോസിബിളിനോട് പോരാടാനാ കർത്താവിന് ഇഷ്ടം. ஆமென். எல்லா அசாத்தியங்களோடு போராடுவதற்கு தான் தேவனுக்கு விருப்பம். ഇമ്പോസിബിളിന്റെ അടുത്ത് നമ്മൾ കൂടുതൽ പിടിച്ചു നിൽക്കത്തില്ല. ஆமென். ஸ்தோத்திரம். ഇമ്പോസിബിൾ വരുമ്പോൾ இந்த அசாத்தியமான சூழ்நிலை வரும்போது നമ്മൾ അവിടെ പിടിച്ചു നിൽക്കത്തില്ല. நாம் நிலை நிற்பதில்லை. അവിടെ നിന്ന് മാറിപ്പോവാൻ ശ്രമിക്കും. அங்கே இருந்து நாம் ஒதுங்கி போக நினைப்போம். Praise the Lord. ஹல்லேலூயா. ദൈവം നമ്മളെ മാറ്റി നിർത്തി, ஆனால் கர்த்தர் நம்மை ஒதுக்கி நிறுத்தி ദൈവം അവിടെ കയറി നിൽക്കും. ஆண்டவர் நம்முடைய ஸ்தானத்தில் ஏறி வந்து நிற்பார். അടുത്തിരിക്കുന്നവരെ കൈ കൊടുത്തിട്ട് പറഞ്ഞേ, பக்கத்துல உள்ளவங்களுக்கு கை கொடுத்து சொல்லுங்க, നിന്റെ ഇമ്പോസിബിളിനകത്ത് உன்னுடைய அசாதாரணமான சூழ்நிலைக்குள் ദൈവം ഇറങ്ങാൻ പോകുന്നു. ஆண்டவர் இறங்கி வரப்போகிறார். ദൈവം ഇടപെടാൻ പോകുന്നു. ஆண்டவர் கிரியை செய்ய போகிறார். വിശ്വസിക്കുന്നവർ ദൈവത്തെ സ്തുതിച്ച് അന്യഭാഷ പറഞ്ഞു. விசுவாசிக்கிறவர்கள் ஆண்டவரை துதித்து அந்நிய பாஷைகளை பேசுங்க. ഇന്നും സാധ്യതയില്ലെന്ന് പറയുന്ന, இன்றைக்கு சாத்தியம் இல்லை என்று சொல்லுகிறார் വിഷയങ്ങളുടെ നടുവിൽ அந்த கடினமான சூழ்நிலையில் സാധ്യത വെളിപ്പെടുന്നു. சாத்தியத்தை என் ஆண்டவர் கட்டளையிட போகிறார். ഈ ഇന്റർവ്യൂവിനും ഞാൻ തോക്കുമെന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ஆமென், நான் இதுல தோற்று போவேன் சொல்லுகிற யாராகில் இருந்தா ഈ ഇന്റർവ്യൂവിൽ നീ ജയിക്കും. இந்த இன்டர்வியூல நீ ஜெயிப்பாய். നീ പ്രതീക്ഷിക്കാത്ത ഒരു അപ്പോയിന്റ്മെന്റ് ലെറ്റർ நீ எதிர்பாராத ஒரு அப்பாயின்மெண்ட் லெட்டர் வரும். നിന്റെ കയ്യിൽ വരും. உன்னுடைய கையில் அது வரும். ഹല്ലേലൂയ. ஆமென். ഹല്ലേലൂയ. ஹல்லேலூயா. ഡോക്ടർ പറഞ്ഞു, டாக்டர் சொன்னார், ഇനി നിനക്ക് കുഞ്ഞുങ്ങൾ കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. இனி உனக்கு குழந்தை பிறக்க ஒரு வாய்ப்பும் இல்ல. ആ വാർത്തയാണ് ഒരു വാഗ്ദത്ത സന്തതിയുടെ ജനനം. அந்த வார்த்தை தான் ஒரு வாக்குத்தத்த சந்ததி பிறப்பதற்கு காரணம். ഓ, ஆமென். മെഡിക്കൽ സയൻസ് റിപ്പോർട്ട് ചെയ്തോ? மருத்துவம் இப்படி விதி எழுதிச்சா? ഹല്ലേലൂയ. ஹல்லேலூயா. നീ ജീവിക്കത്തില്ല, நீ உயிரோடு இருக்க மாட்டாய், നിനക്ക് ഒരു സന്തതി ഉണ്ടാകത്തില്ല. உனக்கு ஒரு குழந்தை பாக்கியம் இல்லை. അങ്ങനെ പറഞ്ഞു എങ്കിൽ, அப்படியெல்லாம் சொன்னாங்கனா, ഹല്ലേലൂയ, ஹல்லேலூயா, ദൈവം നിനക്ക് ഒത്തിരി തലമുറ തരും. ஆண்டவர் உனக்கு அநேக சந்ததிகளை தருவார். ഹല്ലേലൂയ. ஆமென். ഹല്ലേലൂയ. ஹல்லேலூயா. പ്രൈസ് ദി ലോർഡ്. ஆமென். മോശ പറയും, மோசே சொல்லுகிறார், നൈൽ നദിയിൽ ഞാൻ മരിച്ചു പോകേണ്ടവനായിരുന്നു. நைல் நதியில் நான் சாக வேண்டியதா இருந்து, ഫറവോന്റെ കൊട്ടാരത്തിൽ വച്ച് ഞാൻ മരിച്ചു പോകേണ്ടവനായിരുന്നു. பார்வோனின் அரண்மனையில் வைத்து நான் சாக வேண்டியதா இருந்து, ഇപ്പോൾ ஆனா இப்போ ആ മുൾച്ചെടിയുടെ ഫ്രണ്ടിൽ വന്നപ്പോ முச்செடிக்கு முன்பாக வந்தபோது അമ്മായി മോശ പറയുകയാണ്, மோசே சொல்லுகிறார், ഇവിടെ വച്ച് ഞാൻ മരിച്ചു പോയാ நான் இங்கே வைத்து மரித்து போனால் എന്റെ ശവത്തെ കുഴിച്ചുമൂടാൻ പോലും ആരുമില്ല. என்னுடைய சரீரத்தை அடக்குவதற்கு கூட யாரும் இல்ல, എനിക്ക് വേണ്ടി കരയാൻ പോലും ആരുമില്ല, எனக்காக அழுவதற்கு கூட யாரும் இல்ல, എല്ലാം തീർന്നു എന്ന് പറഞ്ഞപ്പോ எல்லாம் முடிந்தது என்று சொன்னபோது ദൈവശബ്ദം കേൾക്കുകയാണ്, தேவனுடைய சத்தம் கேட்கப்படுகிறது. നൈൽ നദി നിന്റെ ജീവനെ എടുക്കാത്തത്, நைல் நதி உன் உயிரை பறித்துக் கொள்ளாதது, Praise the Lord. Hallelujah. ഫറവോൻ നിന്റെ ജീവനെ എടുക്കാത്തത്, பார்வோன் உன்னை கொல்ல முடியாதது, മരുഭൂമി നിന്റെ ജീവനെ എടുക്കാത്തത്, வனாந்திரம் உன்னை அழித்து போடாதது, എന്റെ ശക്തിയെ നിന്നെ കാണിക്കേണ്ടത്. என் வல்லமையை நான் உன்னில் காண்பிக்கும்படியாக വിശ്വസിക്കുന്നവർ കരങ്ങളെ അടിച്ചു പറഞ്ഞു, விசுவாசிக்கிறவர்கள் கைகளை தட்டி சொல்லுங்க, നൈൽ നദിയും நைல் நதியும் ഫറവോന്യ ശക്തിയും பார்வோனின் வல்லமையும் അമേൻ മരുഭൂമിയൊക്കെ ഓവർകം ചെയ്താണോ നീ നിൽക്കുന്നേ? வனாந்திரத்தை எல்லாம் நீ மேற்கொண்டு நிற்கிறாயோ? എന്റെ ശക്തിയെ ഞാൻ നിന്നെ കാണിക്കും. என் வல்லமையை நான் உன்னிடத்தில் காண்பிப்பேன். എന്തിനാ ദൈവത്തിന്റെ ശക്തി കാണിക്കുന്നേ? ஏன் தேவனுடைய வல்லமையை அவர் காண்பிக்கிறார்? ലോകമെമ്പാടും உலகம் முழுவதும் നിന്നിലൂടെ உன்மூலமாய் ദൈവത്തിന്റെ നാമം ഉയരാൻ വേണ്ടിയിട്ട്, தேவனுடைய நாமம் உயர்த்தப்படுவதற்காகவே മോശയോട് ദൈവം പറയുന്ന വാക്ക്, ஆண்டவர் சொல்லுகிற வார்த்தை, നൈൽ നദിക്ക് നിന്നെ ഞാൻ വിട്ടുകൊടുക്കാത്തത്, நைல் நதிக்கு நான் உன்னை விட்டு கொடுக்காதது, ആമേൻ, ഫറവോന് ഞാൻ വിട്ടുകൊടുക്കാത്തത്, பார்வோனுடைய கைக்கு நான் உன்னை விட்டு கொடுக்காதது, മരുഭൂമിയിൽ ഞാൻ നിന്നെ ഒറ്റപ്പെടുത്താത്തത്, வனாந்திரத்தில் ஆமென் உன்னை நான் தனித்து விடாதது ഒറ്റ കാരണം, ஒரே ஒரு காரணம், നിന്നിലൂടെ உன் மூலமாய் എനിക്ക് ഉയരണം.
என்னுடைய நான் You are the உயர்த்தப்படணும். body of Christ. ஆமென். നീ ദൈവത്തിന്റെ ശരീരമാണ്. நீ தேவனுடைய கிறிஸ்துவினுடைய சரீரம். അടുത്തിരിക്കുന്നവരെ കൈ കൊടുത്തിട്ട് പറഞ്ഞേ, பக்கத்துல உள்ளவங்களுக்கு கை கொடுத்து சொல்லுங்க, നിന്നിലൂടെ உன் மூலமாய் ചില രാജ്യങ്ങൾ சில ராஜ்யங்கள் എന്നെ അറിയാൻ പോവാ. என்னை அறிந்து கொள்ள போகிறது. ഹല്ലേലൂയ. அல்லேலூயா. എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, என்னோடு பரிசுத்த ஆவியானவர் சொல்லுகிறார், പെട്ടെന്ന് സഭ ஆமென், வேகத்தில் சபை ഇനിയും വളരാൻ പോവാ. இன்னும் வளர போகிறது. ஆமென். 50,000-ഓളം പേര് വരുന്നൊരു സഭയായി, 50,000 பேர் கூடி வருகிற ஒரு சபையாய் തിരുനെൽവേലിയിൽ ഇത് മാറും. திருநெல்வேலியில் இது வளரும். അയ്യോ, നിങ്ങൾക്ക് സന്തോഷമില്ല? ഇത്രയൊക്കെ മതിയെന്നാ ചിന്തിക്കുന്നത്? ஐயே, இவ்வளவு உங்களுக்கு சந்தோஷம் இல்லையே? இவ்வளவு போதும்னு சொல்றீங்களா? ജലസ് ഇല്ലാത്തവർ കൈയടിച്ച് ദൈവത്തെ സ്തുതിക്കാൻ. பொறாமை இல்லாதவங்க நல்லாதான் கை தட்டுங்களே, നല്ലോണം കൈയടിച്ച് ആരാധിക്കും. நல்லாதான் கையை தட்டி ஆராதிங்களே. 50,000 പേര് വരുന്നൊരു സഭയായി, 50,000 பேர் கூடி வருகிற ஒரு தேவ சபையாய் ഒരേ സമയം ஒரே நேரம் 25,000-ഓളം പേര് ഒരുമിച്ചിരുന്ന് ആരാധിക്കുന്നു. 25,000 பேர் ஒன்று கூடி ஆராதிக்கிற ഒരു വലിയൊരു സഭ ஒரு பெரிய சபை തിരുനെൽവേലിയിൽ വരട്ടെ. இந்த திருநெல்வேலியில் வருவதா I declare the name of Jesus. நான் இயேசுவின் நாமத்தில் கட்டளையிடுகிறேன். അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, ஆபிரகாமோடு தேவன் சொன்னார், അബ്രഹാമേ, നീ ஆபிரகாமே, പോകുന്ന ഇടത്ത് പോയി, நீ போகிற இடத்தில் போய், നീ പോകുന്ന ദേശത്ത് പോയി நீ போகிற தேசத்தில் போய் അവരെ നീ അനുഗ്രഹിക്കുക. நீ அவர்களை ஆசீர்வதி. നീ അനുഗ്രഹിക്കുന്ന അനുഗ്രഹം நீ ஆசீர்வதித்து சொல்லுகிற ஆசீர்வாதம் അവരുടെ മേൽ വരും. அவர்கள் மேல் வரும். I bless in the name of Jesus. ஆமென். நான் இயேசுவின் நாமத்தில் കരങ്ങളെ ஆசீர்வதிக்கிறேன். തട്ടിക്കൊണ്ട് പറഞ്ഞാട്ടെ, இயேசுவின் நாமத்தில் கரங்களை தட்டி ഒരേ സമയം சொல்லுங்க, ஒரே நேரம் 25,000 പേര് 25,000 பேர் ഒരുമിച്ചിരുന്ന് ஒன்றாய் கூடி ദൈവത്തെ ആരാധിക്കുന്ന தேவனை ஆராதிக்கிற ഒരു സഭ, ஒரு சபை, അതിലേക്ക് വേണ്ടിയിട്ടുള്ള പ്രോപ്പർട്ടി, அதற்கான ஒரு இடம், അതിലേക്ക് വേണ്ടിയിട്ടുള്ള ബിൽഡിംഗ് அதற்கான ஒரு ஆமென் கட்டிடம் ദൈവം തന്നതിനായി സ്തോത്രം പറഞ്ഞാട്ടെ. ஆண்டவர் தந்ததற்காக ஸ்தோத்திரம். സന്തോഷത്തോടെ സന്തോഷത്തോടെ சந்தோஷமாய் சொல்லுங்க. പോരെ പോരെ പോരെ, നല്ലവണ്ണം അന്യഭാഷ പറഞ്ഞു. போதாது, நல்லதா அந்நிய பாஷையோடு. ഹല്ലേലൂയ, ஹalleluya, ஹalleluya, ഹല്ലേലൂയ, ஹalleluya, ഹല്ലേലൂയ. ஹalleluya. പ്രൈസ് ദി ലോർഡ്. ஆமென். മരിച്ചു പോകേണ്ട അവസ്ഥയിൽ ഒരുവനെ ജീവനോടെ നിർത്തി. மரித்து போக வேண்டிய நிலையில் ஒருவனை உயிரோடு நிலை நிறுத்தினார். പ്രൈസ് ദി ലോർഡ്. ஆமென். മരിക്കാൻ പോയവനോട് പറഞ്ഞു, மரிக்கும்படி சாகும்படி போனவனோடு சொன்னார், നീ മരിക്കത്തില്ല, நீ சாவதில்லை, എന്റെ ശക്തി കാണും, என்னுடைய வல்லமையை நீ காண்பாய். ഇനി കൊല്ലാൻ പോയവനോട് ദൈവം ഇടപെടുക. இனி ஆமென், கொல்ல போனவனோடு ஆண்டவர் பேசுகிறார். കണ്ടോ, ഒരുത്തൻ സ്വയം നശിച്ചവനാണ്, பாருங்க, ஒருவன் தானாகவே அழிந்து போக வேண்டியவன், ഇനി ഒരുത്തൻ നശിപ്പിക്കാൻ വേണ്ടി പുറപ്പെടുക. இன்னொருவனோ அவன் அழிக்கும்படி புறப்படுகிறவன். പ്രൈസ് ദി ലോർഡ്. ஹalleluya. അപ്പോസ്തലപ്രവൃത്തി 9-ാം അധ്യായം அப்போஸ்தலர் நடபடிகள் 9-ஆம் அதிகாரம் 5-ാമത്തെ വചനം. 5வது வசனம். Acts chapter 9 verse 5. ஆமென். அப்போஸ்தலர் நடபடிகள் 9:5. എടുത്തോട് വേഗത്തിൽ വായിച്ചാട്ടെ. வேகமாய் வாசி. அதற்கு அவன், ஆண்டவரே நீர் யார் என்றான். அதற்கு கர்த்தர், நீ துன்பப்படுத்துகிற இயேசு நானே. പ്രൈസ് ദി ലോർഡ്. முள்ளில் ஆமென். ഹല്ലേലൂയ. ஹalleluya. ഒരുത്തൻ ചോദിക്കുക, ஒருவன் கேட்கிறான், who are you lord? ஆண்டவரே நீர் யார்? മുൾച്ചെടിയിൽ തീ കത്തിയപ്പോൾ മോശ അതല്ലേ പറഞ്ഞത്? முச்செடியில் அக்கினி பற்றி எரிந்த போது மோசே அதல்லவா சொன்னார். ഹല്ലേലൂയ. ஹalleluya. who are you lord? ஆண்டவரே நீர் யார்? പ്രൈസ് ദി ലോർഡ്. ஆமென். തീയിൽ നിന്ന് ശബ്ദം പുറത്തു വന്നു. இப்ப அக்கினியிலிருந்து சத்தம் வெளியே வந்தது. I am that I am. ഞാനാകുന്നവൻ ഞാനാകുന്നു. ஆமென். இருக்கிறவராகவே இருக்கிறேன். ഹല്ലേലൂയ. ஹalleluya. മനസ്സിലായോ? புரியுதா? ഇവിടെ இங்கே ഡെമസ്കോസിന്റെ പടിവാതിൽക്കൽ വെച്ച് தமஸ்குவின் அந்த பட்டண வாசலில் வைத்து ദൈവം ഒരുത്തനെ താഴെ തള്ളിയിടുകയാണ്. தேவன் ஒருவனை கீழே தள்ளி விடுகிறார். ആ കിടക്കയിൽ കിടന്നോണ്ട് அந்த കീഴே விழுந்தவன் அந்த வீழ்ச்சியில் இருந்து who are you lord എന്ന് ചോദിക്കുക. அவன் கேட்கிறான், ஆண்டவரே நீர் யார்? ആമേൻ. ஆமென். ഒരുത്തൻ മരുഭൂമിയിൽ മുട്ടുമടക്കി, ஒருவன் வனாந்திரத்தில் முழங்கால் படியிட்டான், ഒരുത്തൻ ഡെമസ്കോസിന്റെ പടിവാതിൽക്കൽ മുട്ടുമടക്കി. ஒருவனோ அவன் தமஸ்கு பட்டணத்தின் வாசலில் முழங்கால் போட்டான். ഈ മുട്ടുമടക്കി നിൽക്കുന്ന വ്യക്തി നിസ്സാരക്കാരനല്ല. இந்த முழங்காலில் நிற்கிற இந்த நபர் ஒரு சாதாரண நபர் அல்ல.
ഹല്ലേലൂയ. ഹല്ലേലൂയ. അവനെ കുറിച്ച് പഠിക്കണമെങ്കിൽ അവனை பற்றி நாம் படிக்க வேண்டுமானால் ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം பிலிப்பியருக்கு எழுதின நிருபம் 3ஆம் அதிகாரம் അതിന്റെ 5-6 വചനം വായിക്കണം. அதனுடைய 5-6 வசனங்களை நாம் வாசிக்கணும். ഹല്ലേലൂയ. ஹல்லேலூயா. 8-ാം നാളിൽ പരിച്ഛേദനയേറ്റവൻ, நான் 8ஆம் நாளில் விருத்த சேதனம் அடைந்தவன், ഇസ്രായേൽ ജാതിക്കാരൻ, இஸ்ரவேல் வம்சத்தான், ബെന്യാമീൻ ഗോത്രക്കാരൻ, பென்யாமின் கோத்திரத்தான், എബ്രായനിൽ നിന്ന് ജനിച്ച എബ്രായൻ, எபிரேயரில் பிறந்த எபிரேயன், ന്യായപ്രമാണം സംബന്ധിച്ച പരീക്ഷൻ, நியாயப்பிரமாணத்தின்படி பரிசேயன், ആമേൻ, ശുഷ്കാന്തി സംബന്ധിച്ച് സഭയെ ഉപദ്രവിച്ചവൻ, பக்தி வைராக்கியத்தின்படி சபையை துன்பப்படுத்தினவன், ന്യായപ്രമാണത്തിലെ നീതി സംബന്ധിച്ച് അനന്യൻ. நியாயப்பிரமாணத்திற்குரிய நீதியின்படி குற்றம் சாட்டப்படாதவன். ഹല്ലേലൂയ. ஹல்லேலூயா. അപ്പൊ ദമസ്കോസ് പടിവാതിൽക്കൽ വീണ് കിടക്കുന്നവൻ ആരാണ്? அப்ப தமஸ்குவின் பட்டண வாசலில் விழுந்து கிடக்கிறவன் யார்? യഹൂദന്മാരുടെ ആചാരപ്രകാരം யூதர்களுடைய முறைமையின்படி സാക്ഷാൽ പ്യുവർ യഹൂദൻ ஆமென் சொல்ல போனால் ஒரு உண்மையான யூதன் 8-ാം നാളിൽ പരിച്ഛേദന. 8ஆம் நாளில் ஆமென் விருத்த சேதனம் பண்ணப்பட்டவன். അവന്റെ ജാതി ഇസ്രായേൽ ജാതിയാണ്. அவன் இஸ்ரவேல் கோத்திரத்தான், അവൻ ബെന്യാമീൻ ഗോത്രക്കാരൻ, அவன் பென்யாமின் கோத்திரத்தில் உள்ளவன், എബ്രായരിൽ നിന്ന് ജനിച്ച എബ്രായൻ. எபிராயருக்குள்ளே ஒரு எபிராயன். ഇപ്പൊ മനസ്സിലായോ? ന്യായപ്രമാണം സംബന്ധിച്ച പരീക്ഷ. இப்ப பாருங்க, அவன் நியாயப்பிரமாணத்தின்படி பரிசேயன், ന്യായപ്രമാണവും തോറയും ഒക്കെ അരച്ച് കലക്കി കുടിച്ചവൻ. நியாயப்பிரமாணம் தோரா இதெல்லாம் நன்றாய் மனப்பாடமாக்கினவன். എന്നാൽ അവന്റെ ഉത്സാഹം ஆனால் உற்சாகம் സഭ പണിയലല്ല, சபையை கட்டுவதற்கல்ல உற்சாகம். സഭയെ പൊളിക്കലാണ് പരിപാടി. அவனுடைய உற்சாகம் சபையை உடைப்பது, ശുശ്രൂഷയെ എങ്ങനെ പൊളിക്കാം? ஊழியத்தை உடைப்பது. അമേ, ശുശ്രൂഷയെ എങ്ങനെ പൊളിച്ചു കളയാം? ஊழியத்தை எப்படி உடைக்கலாம்? ഒരു ശുശ്രൂഷകനെ എങ്ങനെ തകർക്കാം? ஒரு ஊழியக்காரனை எப்படி அழிக்கலாம்? ഒരു ശുശ്രൂഷകന് വിരോധമായി എങ്ങനെ എഴുതാം? ஒரு ஊழியக்காரனுக்கு விரோதமாய் எப்படி எழுதலாம்? സോഷ്യൽ മീഡിയയിൽ വന്ന് ഒരു ശുശ്രൂഷകന് വിരോധമായി എങ്ങനെയൊക്കെ ആമേൻ സ്തോത്രം ബാഡ് കമന്റുകൾ ചെയ്യാം. சமூக வலைத்தளங்களில் ஒரு ஊழியக்காரருக்கு விரோதமாய் எப்படி அவதூறான வார்த்தைகளை சொல்லலாம். എന്ന് പകല് നിങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ, இந்த பகலில் நீங்க இங்க ஆராதிக்கும் போது അങ്ങനെയുള്ള ചിലതിനെ ദൈവം തൊടുന്ന പകലാണ്. அப்படிப்பட்ட சிலதை என் ஆண்டவர் தொடுகிற பகல். വിശ്വസിക്കുന്നവർ അല്പനേരം ദൈവത്തെ സ്തുതിച്ച്, விசுவாசிக்கிறவர்கள் கொஞ்ச நேரம் ஆண்டவரை துதி. ആമേ, സഭയ്ക്ക് വിരോധമായി, ஆமென், நாம் சபைக்கு விரோதமாய், ആമേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് വിരോധമായി, ஆமென், உன் ஜெபத்திற்கு നിന്റെ விரோதமாய், ആരാധനയ്ക്ക് உன் വിരോധമായി ஆராதனைக்கு விரோதமாய் എഴുന്നേറ്റ് നിൽക്കുന്ന ശത്രുവിനെ തൊടുന്ന ഒരു അഭിഷേകം, எழும்பி நிற்கிற சத்ருவை தொடுகிற ஒரு அபிஷேகம். അല്പനേരം കരങ്ങളെ തട്ടിക്കൊണ്ട് ദൈവത്തെ கொஞ்ச സ്തുതിച്ച് நேரம் கைகளை தட்டி ஆண்டவரை துதியுங்கள். ദമസ്കോസിൽ പൗലോസിനെ തൊട്ടതുപോലെ தமஸ்குவில் பவுலை தொட்டது போல തിരുനെൽവേലിയിൽ ദൈവം ചിലരെ തൊടുകയാണ്. திருநெல்வேலியில் கர்த்தர் சிலரை தொடுகிறார். ചില വിമർശകരെ ദൈവം തൊടുകയാണ്. சில விமர்சனம் பண்ணுகிறவர்களை தொடுகிறார். ആരാധനയ്ക്ക് വിരോധമായി നിൽക്കുന്ന ചില പരീക്ഷന്മാരെ ദൈവം തൊടുകയാണ്. ஆராதனைக்கு விரோதமாய் நிற்கிற சில பரிசேயர்களை தேவன் தொடுகிறார். അഭിഷേകം ഇറങ്ങിയാൽ அபிஷேகம் இறங்கிச்சுனா സറണ്ടർ ആയേ പറ്റൂ. ஆமீன், சரண்டர் ஆகிதான் ஆகணும். അടുത്തിരിക്കുന്നവരെ കൈ കൊടുത്തിട്ട് പറഞ്ഞേ, பக்கத்துல உள்ளவங்களுக்கு கை கொடுத்து சொல்லுங்க, നീ ഇന്ന് ഇവിടെ ദൈവത്തെ ആരാധിക്കുമ്പോ, நீ இன்றைக்கு இங்க தேவனை ஆராதிக்கும்போ, കൈ കൊടുത്തിട്ട് നീ നല്ലവണ്ണം കൈയടിച്ച് ആരാധിച്ചോ. ஆமீன், சொத்ரா கை கொடுத்துட்டு சொல்லுங்க, நீங்க ஆராதிக்கும்போது நல்ல கை தட்டி ஆராதிக்கணும். ഹല്ലേലൂയ. சொல்லுங்க, ചില നിമിഷങ്ങളൊന്ന് ആരാധിച്ചേ. சில நிமிஷங்கள் கை தட்டி ஆராதிங்க. നിങ്ങൾ ആരാധിക്കുമ്പോൾ நீங்க ஆராதிக்கும்போ നിങ്ങളുടെ ഹസ്ബൻഡ് உங்க கணவர் സബ്മിറ്റ് ചെയ്യാൻ പോവാ. ஆமீன் சரணடைய போகிறார். സബ്മിറ്റ് ചെയ്യാൻ പോവുകയാണ്. ஆமீன் அர்ப்பணிக்க போகிறார். നിന്റെ തലമുറ സബ്മിറ്റ് ചെയ്യാൻ പോവുകയാണ്. உங்க ஆமீன் சந்ததி அர்ப்பணிக்க போகிறார். അഭിഷേകം എവിടെ ഇറങ്ങുന്നു? அபிஷேகம் இறங்கும் போ അവിടെ സബ്മിറ്റുകൾ നടക്കും. அங்கே அர்ப்பணிப்பு வெளிப்படும். കരങ്ങളെ ശക്തിയോടെ അടിച്ചു പറ, கரங்களை பலத்தோடு தட்டி சொல்லுங்க, നീ സുവിശേഷം പറഞ്ഞ നിന്റെ സുഹൃത്ത്, நீ சுவிசேஷம் சொன்ன உன் நண்பர் ആമേ, സബ്മിറ്റ് ചെയ്യാൻ പോകുന്നു. அவர்கள் அர்ப்பணிப்பார்கள். ഹല്ലേലൂയ. ഹല്ലേലൂയ. പോരാ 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 പോരാ. കരങ്ങളെ തട്ടി, കരങ്ങളെ തട്ടി. ആ 8-ാം നാളിൽ പരിച്ഛേദനയേറ്റവൻ ഇസ്രായേൽ ജാതിക്കാരൻ, ബെന്യാമീൻ ഗോത്രക്കാരൻ, എബ്രായരിൽ നിന്ന് ജനിച്ച എബ്രായൻ, ന്യായപ്രമാണം സംബന്ധിച്ച് പരീക്ഷൻ, സഭയെ തകർക്കാൻ ശുഷ്കാന്തിയോടെ എഴുന്നേറ്റവൻ ദൈവ സന്നിധിയിൽ സമർപ്പിച്ചതുപോലെ. ஆமென். 8ஆம் நாளில் விருத்த சேதனம் பண்ணப்பட்டவன் இஸ்ரவேல் வம்சத்தான். நியாயப்பிரமாணத்தின்படி பரிசேயன், ஸ்தோத்ரோ பக்தி வைராக்கியத்தின்படி சபையை துன்பப்படுத்தினவன். அவன் தெய்வீக சந்திப்பு வெளிப்பட்ட போது தன்னை ஒப்பு கொடுத்தது போல ഇന്ന് പകൽ ദൈവപ്രവൃത്തി വെളിപ്പെടുകയാണ്. இந்த பகலில் தேவ கிரியை வெளிப்படும். കരങ്ങളെ അടിച്ചു கரங்களை தட்டி சொல்லுங்க, അമുദ എന്ന് പേരുള്ള സഹോദരി
அமுதா என்கிற பெயருள்ள சகோதரி നിന്റെ മുമ്പിൽ ചിലര് സബ്മിറ്റ് ചെയ്യാൻ പോവുകയാണ്. உனக்கு முன்பதாய் சிலர் அர்ப்பணிப்பார்கள். കരങ്ങളെ തട്ടിക്കൊണ്ട് പറഞ്ഞേ, கரங்களை தட்டி നീ சொல்லுங்க. പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ നടുവിൽ நீ ஜெபிக்கிற காரியங்கள் நடுவில் നിനക്ക് വിരോധമായി നിൽക്കുന്ന உனக்கு விரோதமாய் நிற்கிற ചില വ്യക്തികൾ சில நபர்கள் നിന്റെ മുമ്പിൽ സബ്മിറ്റ് ചെയ്യുകയാണ്. உனக்கு முன்பதாய் அவர்கள் அர்ப்பணிப்பார்கள். അന്യഭാഷകൾ പറഞ്ഞ எல்லாரும் அந்நிய பாஷைகளை சொல்லி ஆராதிப்போம். അമുത പ്രാർത്ഥിക്ക, അമുത പ്രാർത്ഥിക്ക. அமுதா ஜெபிங்க ഇന്ന് ஜெபிங்க. പകൽ നിന്റെ വീട്ടിനകത്ത് ദൈവപ്രവൃത്തി இந்த വെളിപ്പെടുന്നു. பகல் உங்க வீட்டுக்குள்ள தேவ கிரியை வெளிப்படுகிறது. അഭി എന്ന് പേരുള്ള ഒരു മകന്റെ മേൽ ஆமென். அபி என்கிற பெயருள்ள ஒரு மகன் மேல் ദൈവശക്തി ഇറങ്ങുന്നു. தெய்வீக வல்லமை போதிருக்கிறது. അന്യഭാഷ പറഞ്ഞ അന്യഭാഷ പറഞ്ഞു. அந்நிய பாஷை சொல்லி அந்நிய பாஷைகளில் പിശാച് തടഞ്ഞു വെച്ചിരിക്കുന്ന பிசாசு தடுத்து வைத்திருக்கிற എല്ലാ തടസ്സങ്ങളും எல்லா தடைகளும் യേശുവിന്റെ നാമത്തിൽ இயேசுவின் இப்போ நாமத்தில் மாறட்டும். இப்போது விலகுவதாக போற. விலகுவதாக. Come on, sir. போதாது. Come on. நல்ல கைகளை தட்டி அந்நிய ஆராதிப்போம். பாஷை പറഞ്ഞു, அந்நிய பாஷை அந்நிய பாஷைகளில் அந்நிய ஆரும் மௌனமாய் பாஷைகளில் இருக்கരുത്. யார் சும்மா இருக்க ഇന്ന് നീ வேண்டாம். ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ இன்றைக்கு நீங்கள் ஆராதிக்கும்போது നിനക്ക് വിരോധമായി உனக்கு விரோதமாய் തീ അമ്പ് പോലെ ஆமென் தீ அக்கினி அஸ்திரங்கள் போல നിനക്ക് വിരോധമായി உனக்கு விரோதமாய் പാഞ്ഞടുക്കുന്ന எழும்பி வருகிற ചില ശത്രുക്കൾ சில சத்துருக்கள் നിന്റെ മുമ്പിൽ உனக்கு முன்பாக മുഴങ്കാൽ മടക്കി அது முழங்கால் போட்டு അവൻ യേശുവിനെ സബ്മിറ്റ് ചെയ്യാൻ പോവാ. இயேசுவுக்கு என்று அர்ப்பணிக்க போகிறது. പോരാ நல்ல கைகளை தட்டி സോഷ്യൽ മീഡിയ വഴി നിന്നെ മാറ്റിക്കുമെന്ന് വെല്ലുവിളിച്ചവർ, சோசியல் மீடியா வழியாய் உனக்கு கெட்ட பேர் உண்டு பண்ணுவேன் என்று சொல்லி சவால் നിനക്ക് விட்டார். വിരോധമായി എഴുതുമെന്ന് പറഞ്ഞവർ உனக்கு விரோதமாய் எழுதுவேன் என்று சொன்ன സറണ്ടർ ആകുന്ന പകൽ அப்படிப்பட்டவர்கள் ஆமென் சரணடைகிற பகல். Come on. ஆமென். ആ മന്ത്രവാദികൾ സറണ്ടർ ആകട്ടെ. மந்திரவாதிகள் அவர்கள் சரணடைவார்களாக. സകല വിച്ച് ക്രാഫ്റ്റുകൾ സറണ്ടർ ആകട്ടെ. எல்லா ஆமென் மேஜிக் பண்ணுகிறவர்கள் ஆமென் சரணடைவார்களாக. എല്ലാ പൂജാരികളും எல்லா பூஜாரி യേശുവിന്റെ നാമത്തിൽ இயேசுவின் എല്ലാ நாமத்தில் ദുരാത്മ ശക്തികൾ ஆமென் எல்லா ദുരാത്മ ശക്തികൾ அசுத்தாவின் வல்லமைகள் ജീവനില്ലാത്ത ദേവന്മാർ உயிரற்ற தெய்வங்கள் സറണ്ടർ ആകും. சரணடைவது In the name of Jesus. இயேசுவின் ജീവനില്ലാത്തത് உயிரற்றது ജീവനില്ലാത്തത് உயிரில்லாதது ഭൂതപ്രേത പിശാചുകൾ ஆமென் எல்லா பூத பிரேத பிசாசுகள் സറണ്ടർ ആകും. இப்போது கீழடங்குவதாக സറണ്ടർ ആകും. கீழ்ப்படுவதாக ഓഹോ. இயேசுவின் நாமத்தில் அகிரி നിന്റെ കുടുംബത്തിന് വിരോധമായി, உன் குடும்பத்திற்கு விரோதமாக നിന്റെ തലമുറയ്ക്ക് വിരോധമായി, உன் பிள்ளைகளுக்கு നിന്റെ விரோதமாக അഭിഷേകത്തിന് உன் വിരോധമായി, அபிஷேகத்திற்கு നിന്റെ விரோதமாக ശുശ്രൂഷയ്ക്ക് உன் വിരോധമായി ஊழியத்திற்கு விரோதமாக എഴുന്നേറ്റ് നിൽക്കുന്ന எழும்பி நிற்கிற ശത്രുവിനെ சத்ருவை മിണ്ടാതാക്കുന്ന അഭിഷേകം. ஆமென் பேசாமலாக்குகிற அபிஷேகம். ஆமென் Hallelujah. ஜீசஸ். Praise the Lord. ஹalleluya. Hallelujah. ஹalleluya. പൗലോസ് ആരെന്ന് നമുക്ക് മനസ്സിലായി. பவுல் யார் என்று புரிந்தது. ഇനി പൗലോസ് ചോദിച്ച മറുപടി, இனி பவுல் கேட்ட கேள்விக்கான பதில், യേശു ആര്? இயேசு யார்? 33.5 വർഷം മാത്രം ജീവിച്ചവൻ. 33.5 வருஷம் மாத்திரம் இந்த பூமியில் வாழ்ந்தவர். ഹല്ലേലൂയ. ஹalleluya. ഒരു കാമരാജ യൂണിവേഴ്സിറ്റിയിലും പോയി സർട്ടിഫിക്കറ്റ് എടുക്കാത്തവൻ. ஒரு காமராஜ் യൂണിവേഴ്സിറ്റിയിലും പോയി സർട്ടിഫിക്കറ്റ് വാങ്ങാதவர். ഹല്ലേലൂയ. ஹalleluya. ഒരു സർട്ടിഫിക്കറ്റ് കയ്യിലില്ല എങ്കിലും, ஒரு சர்டிபிகேட் கையில் இல்லாவிட்டால், ഒരു ബിരുദം കയ്യിലില്ല എങ്കിലും, ஒரு പട്ടപ്പടിപ്പ് கையில் இல்லாவிட்டால் 2024 തലമുറ ഒരുമിച്ച് ആരാധിക്കുന്ന ഒരേ ഒരു നാമം നസ്രേനായ യേശു. 2024 ஆமென் தலைமுறை ஒன்றாய் ஆராதிக்கிற ஒரே ஒரு நாமம் நசரேனாகிய இயேசு. Who are you, Jesus? இயேசு யார்? 33.5 വർഷം മാത്രം ജീവിച്ചവൻ. 33.5 ஆண்டுகள் மட்டும் வாழ்ந்தவர். ജോസഫിന്റെ മകനായി പിറന്നവർ, யோசேப்புக்கு மகன் என்று சொல்லப்பட்டவர், മറിയയുടെ മകനായി പിറന്നവർ, மரியாளின் வயிற்றில் பிறந்தவர், ഒരു ആർക്കും വേണ്ടാത്ത നസ്രത്തിൽ വളർന്നവർ, யாருக்கு வேண்டாத நாசரேத்தூரில் வளர்ந்தவர், കടലിന്റെ മീതെ നടന്നവർ, கடல் மேல் நடந்தவர், പച്ചവെള്ളത്തെ വീഞ്ഞാക്കി பச்சை തീർത്തവർ, தண்ணீரை திராட்சரசமாக்கினவர், ഗലീലയുടെ ഇരുട്ടിനെ മാറ്റിയവർ, கலிலேயாவின் இருளை போக்கினவர், കല്ലറയെ തുറന്ന് கல்லறையை திறந்து സ്നേഹിതനായ ലാസറിനെ പുറത്തു കൊണ്ടുവന്നവർ, தனக்கு அன்பாயிருந்த லாசருவை வெளியே கொண்டு வந்தவர், 38 വർഷം കിടന്നവനെ എഴുന്നേൽപ്പിച്ചവൻ, 38 வருஷம் படுக்கையில் இருந்தவனை எழுப்பி நடத்தினவர், അമ്മയുടെ ഉദരത്തിൽ വച്ച് കുരുടനായവന്റെ കണ്ണിനെ തുറന്നവർ, தாயின் வயிற்றிலே குருடனாயிருந்து பிறந்தவனுடைய கண்களை திறந்தவர், നയീൻ എന്ന പട്ടണത്തിൽ വിധവയ്ക്ക് മകനെ മടക്കി കൊടുത്തവർ, நாயினூர் விதவையின் ஆமென் மகனை திரும்ப கொடுத்தவர், യായിറോസിന്റെ മകളെ തിരികെ കൊടുത്തവർ, யவிருவின் மகளை திரும்ப கொடுத்தவர். ഹേ മരണമേ നിന്റെ ജയം എവിടെ? ஏ மரணமே உன் கூர் எங்கே?
പാതാളം എന്നിന്റെ വീക്ഷമുള്ളവരെ, പാതാളമേ ഉൻ ജയം എங்கே? മരണത്തെയും പാതാളത്തെയും മരണത്തെയും പാതാളത്തെയും കാലിന്റെ കീഴിൽ കാലിൻ കീഴ് തകർത്ത നാമം, ആമേൻ, നസുക്കിന നാമം യേശു. യേശു. Jesus name above all name. ആമേൻ. യേശു ഈ എല്ലാ നാമത്തിற்கு മേலான നാമം. കരങ്ങളെ അടിച്ചു, കരങ്ങളെ അടിച്ചു. കരങ്ങളെ തട്ടി. Who are you, Jesus? യേശു யார்? I am that I am. ആമേൻ. ഞാനാകുന്നവൻ ഞാനാകുന്നു. ഞാൻ இருக்கிறவராகவே இருக்கிறேன். ഇന്ന് രാത്രി വെളിപ്പെടുന്നു, ഇന്ന് പകൽ വെളിപ്പെടുന്നു. இந்த பகலில் அந்த நாமத்தின் வல்லமை வெளிப்படுகிறது. കരങ്ങളെ ശക്തിയോടെ അടിച്ച് അന്യഭാഷ കരങ്ങളെ തട്ടി ബലത്തോടെ ഓ റാഫാല ഷാതര കമാൻ അന്യഭാഷകളിൽ അന്യഭാഷകളിൽ ഓ ഷാതര മൗനമായിരിക്കരുത്, ആരും മൗനമായിരിക്കരുത്. யாரும் சும்மா இருக்காதீங்க. It is the time for deliverance. It is the time for deliverance. இந்த நேர விடுதலை It is the time for நேரம். deliverance. இது விடுதலை நேரம். கைகளை தட்டி சுடரபா லகஷியா ரகத்தனா ரகசியா உடரபா சந்தரா ரகசியா வல்லமை ஆட்கொள்ளுவதாக, ശക്തി വ്യാപരിക്കട്ടെ. வல்லமை ஆட்கொள்ளுவதாக. ചില രോഗികൾ சில സൗഖ്യമാകുന്നു, வியாதியஸ்தர்கள் ചില சுகமடைகிறார்கள். രോഗികൾ സൗഖ്യമാകുന്നു, சில வியாதிகள் சுகமடைகிறது. ക്യാൻസറുകൾ സൗഖ്യമാകുന്നു. கேன்சர்கள் சுகமடைகிறது. താമര സെൽവി മോളെ പ്രാർത്ഥിച്ചോ? தாமர செல்வி மகளை ஜெபி. മോളെ ഒന്ന് എഴുന്നേറ്റേ. ஆமென். தாமரை செல்வி எழும்புங்க. ഇപ്പൊ പ്രാർത്ഥിക്കാൻ പോവാം, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. இப்போது உங்களுக்காக ஜெபிக்க போகிறோம். താമര സെൽവി, தாமரை செல்வி என்று சொல்லப்படுகிறவர்கள் எழும்புங்க. വാ മോളെ, വാ ഫ്രണ്ടിൽ പോ. முன்னால வாங்க. ഓ ജീസസ്, ഇൻ ദ നെയിം ഓഫ് ജീസസ്. പ്രാർത്ഥിച്ചോ. ஜெபிங்க. എത്ര പേര് വിശ്വസിക്കുന്നു? எத்தனை பேர் விசுவாசிக்கிறீங்க? ക്യാൻസർ സൗഖ്യമാകുന്ന എത്ര പേര് വിശ്വസിക്കുന്നു? கேன்சர் சுகமாகும்னு எத்தனை பேர் விசுவாசிக்கிறீங்க? ഹല്ലേലൂയ. അമ്മേ കൈ നീട്ടി പ്രാർത്ഥിച്ചേ, கை நீட்டி ஜெபிங்க. കൈ നീട്ടി പ്രാർത്ഥിച്ചേ. கை நீட்டி ഈ ஜெபிங்க. മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചേ. ഇപ്പൊ இந்த മകൾക്കാக ജെപിங்க. യേശുവിന്റെ നാമത്തിൽ എല്ലാവരും സഭ മുഴുവൻ യേശുവിൻ നാമത്തിൽ. ഇപ്പൊ മകളുടെ മേൽ ദൈവ ശക്തി ഇറങ്ങുന്നു. இந்த മകൾ മേലെ இப்போது தெய்வீக வல்லமை இறங்குகிறது. യേശുവിന്റെ നാമത്തിൽ. இயேசுவின் நாமத்தில். ആരെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചേ. സിസ്റ്റർ ഒന്ന് പ്രാർത്ഥിച്ചോ. ஆமென். வந்து இவங்களுக்காக ஜெபம் ஸ்தோத்திரம். ஹல்லேலூயா. യേശുവിന്റെ നാമത്തിൽ. இயேசுவின் നാമത്തിൽ. இயேசுவின் நாமத்தில். ഓ യേശുവിൻ. എല്ലാവരും കൈയടിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചു. എല്ലാ കൈ തട്ടി ജോം. ക്യാൻസറുകൾ കീഴടങ്ങുന്നു. ക്യാൻസറുകളെ சிறை பிடிக்கிறார். ഓ ജീസസ്. അവിടെ ആമേൻ. அந்த മകൾ മേലെ യേശുവിന്റെ നാമത്തിൽ. യേശുവിൻ നാമത്തിൽ. ആ നെഞ്ചിലൊന്ന് കൈവച്ച് പ്രാർത്ഥിച്ചു. ആമേൻ. നെഞ്ചില കൈവച്ച് ആ ജെപിക്കുക. കട്ടി അങ്ങ് മാറട്ടെ. அந்த கட்டி மறைவதாக. ആ സർജറി ക്യാൻസൽ ആകട്ടെ. அந்த സർജറി ക്യാൻസൽ യേശുവിന്റെ നാമത്തിൽ. യേശുവിൻ നാമത്തിൽ. സിസ്റ്റർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ അത് സഹോദരി ജപിക്കുമ്പോൾ നെഞ്ചിലൊരു കട്ടി കാണുന്നുണ്ടോ? ആമേൻ. സിസ്റ്റർ നെഞ്ചില ഒരു കട്ടി കാണുന്നുണ്ടോ? പാക്കറിയ. യേശു സൗഖ്യമാക്കാൻ പോവാ. യേശു സുഖമാക്കാൻ പോവാ. യേശു സുഖമാക്കാൻ പോകുന്നു. കരമടിച്ച്. യേശു സുഖമാക്കാൻ പോകുന്നു. യേശുവേ വിശ്വസിക്കുന്നവരാൽ അടയാളം നടക്കും. വിശ്വസിക്കുന്നവരാൽ അടയാളം നടക്കും. യേശുവിന്റെ നാമത്തിൽ ഈ അമ്മയുടെ മേൽ ദൈവശക്തി ഇറങ്ങട്ടെ. നിന്റെ കുടുംബത്തിന് വിരോധമായി പൈശാചിക മണ്ഡലങ്ങൾ സെൽവിയുടെ മേലെ നിന്റെ കുടുംബത്തിന് വിരോധമായി നിൽക്കുന്ന, ഉൻ കുടുംബത്തിற்கு വിരോധമായി വിരോധമായി നിൽക്കുന്ന, ആമേൻ, ഉൻ കുടുംബത്തിற்கு വിരോധമായി എല്ലാ പൈശാചിക മണ്ഡലങ്ങളും, എല്ലാ പിശാചിൻ വല്ലമകൾ ഇന്ന് പകൽ തകരുകയാണ്. ആമേൻ. இந்த பகலில் உடைகிறது. ഓ പോരാ. ഹല്ലേലൂയ. പോദാതെ. യെസ്. ഹല്ലേലൂയ. യെസ്. ആമേൻ. മെഡിക്കൽ റിപ്പോർട്ടുകൾ നിനക്ക് അനുകൂലമായി വരാൻ പോവാ. മരുത്തുവ വിധിയെഴുത്ത് உங்களுக்கு അനുകൂലമായി ദൈവത്തിന്റെ ആത്മാവിനോട് പറയുന്നു. പരിശുദ്ധ ആവിയാനവർ എന്നോട് சொல்லுகிறார், നീ എന്റെ മകളാണ്. നീ എൻ മകൾ. നീ മരിക്കത്തില്ല. നീ സാവുവതില്ല. എനിക്കൊരു ഭാവി ഇനി ഉണ്ടാകത്തില്ല. ഇനി എനിക്കൊരു എതിർകാലം ഇല്ല. എനിക്കൊരു കല്യാണം ഉണ്ടാകത്തില്ല. എനിക്കൊരു തിരുമണം ഇല്ല. അമ്മ എന്റെ ജീവിതം തകർന്നു. എൻ வாழ்க்கை உடைஞ்சி. എനിക്കിങ്ങനെ ജീവിക്കണ്ട. ഇനി ഞാൻ இப்படி வாழണ്ട. എനിക്ക് മരിച്ചാ മതി. நான் செத்தால் നലമായിരിക്കും. എന്റെ ജീവനെ എടുക്കണേ നീ പ്രാർത്ഥിച്ചു. ആண்டവരേ ആ ഉയിரை എടുത്തുകൊള്ളും നീ ജപിത്താய். ഞാൻ പറയുന്നത് ശരിയാണോ? நான் சொல்லுகிறது சரியாமா? ശരിതാനാ. നീ ജീവിക്കും. ஆனால் கர்த்தர் சொல்லுகிறார், நீ உயிரோடு இருப்பாய். എന്തിനാണെന്നറിയാമോ? ஏன் தெரியுமா? യേശുവിന്റെ സാക്ഷിയാകാൻ. இயேசுவின் சாட்சியாகும்படி. ഹല്ലേലൂയ. ഹല്ലേലൂയ. കരങ്ങളെ അടിച്ചു സ്തുതിച്ച്. കൈകളെ തട്ടി ആண்டവரை തുതിப்போம். പോരാ. നല്ല കൈകളെ തട്ടി. ഫയർ. അഗ്നി. തീ. ആമേൻ. അഗ്നി. കരങ്ങളെ അടിച്ചു. കൈകളെ തട്ടി തലയിൽ കൈ വെച്ച് ജപിക്കുക. ദൈവശക്തി ഇറങ്ങട്ടെ. അവர்கள் மேல தெய்வீக வல்லமை இறங்குகிறது. രക്തം വരാതെ സർജറി. ആമേൻ. രക്തം വരാமல் സർജറി. ഇന്ന് വീട്ടിൽ പോകുമ്പോൾ, இப்போ வீட்டில் போகும்போது ആ കട്ടി അവിടെ കാണരുത്. அந்த கட்டி அங்க இருக்க கூடாது. சுகமடைவதாக இயேசுவின் நாமத்தில். എല്ലാവരും പ്രാർത്ഥിച്ചോ. எல்லாரும் ஜெபிங்க. പോയിരുന്നോട്ടെ. போய் உட்காருங்க.
Hallelujah. Hallelujah. Yes. Amen. സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിച്ച്. സന്തോഷമായി Hallelujah. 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 Jesus name above all name. இயேசுவின் நாமம் எல்லா நாமத்திற்கு மேலான. Praise the Lord. Amen. Hallelujah. Hallelujah. ഏക രക്ഷകൻ. ஒரே இரட்சகர். പറഞ്ഞേ ഒരേ ഒരു രക്ഷകൻ. சொல்லுங்க ஒரே ஒரு இரட்சகர். നസറനായ യേശു. നസറേനാകിയ യേசு. നസറനായ യേശു. നസറേനാകിയ യേசு. ആ ഒരു കോൺഫിഡൻസ് എനിക്ക് ഉണ്ടാവണം. அந்த ஒரு கான்ஃபிடன்ஸ் நமக்கு வரணும். നല്ലൊരു ഹോസ്പിറ്റൽ ഉണ്ടെന്നല്ല, நல்ல ஒரு ஆஸ்பத்திரி இருக்கு என்பதல்ல, നല്ലൊരു ഡോക്ടർ എനിക്കുണ്ടെന്നല്ല, நல்ல டாக்டர் எனக்கு இருக்கிறார் என்பதல்ல, യേശു എന്റെ കൂടെ ഉണ്ട്. இயேசு என்னோடு இருக்கிறார். ഹല്ലേലൂയ. ஹல்லேலூயா. അങ്ങനെ വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ஆமென். எத்தனை பேர் விசுவாசிக்கிறீங்க? ഹല്ലേലൂയ. ஹல்லேலூயா. ഹല്ലേലൂയ. ஹல்லேலூயா. മത്തായിയുടെ സുവിശേഷം மத்தேயு எழுதின சுவிசேஷம் 22-ാം അധ്യായം 22-ാം அதிகாரம் അതിന്റെ 41 മുതൽ 42 വരെ. அதனுடைய 41 42 வசனங்கள். பரிசேயர் கூடியிருக்கையில் இயேசு அவர்களை நோக்கி, கிறிஸ்துவை குறித்து நீங்கள் என்ன நினைக்கிறீர்கள்? அவர் யாருடைய குமாரன் என்று கேட்டார். அவர் தாவீதின் குமாரன் என்றார்கள். ഹല്ലേലൂയ. ஹல்லேலூயா. യേശു പരീക്ഷമാരോട് ചോദിച്ചു, இயேசு பரிசேயர்களோடு கேட்டார், ഞാൻ ആരാണ്? நான் யார்? ഹല്ലേലൂയ. ஆமென். നിങ്ങൾ എന്നെ കുറിച്ച് എന്താ മനസ്സിലാക്കുന്നത്? நீங்கள் என்னை பற்றி என்ன புரிந்து അല്ലെ கொள்கிறீர்கள்? ക്രിസ്തു ആരെന്നാ നിങ്ങൾ ചിന്തിക്കുന്നത്? அல்லது கிறிஸ்து யார் என்று நினைக்கிறீர்கள்? അവര് പറഞ്ഞു, அவர்கள் சொன்னார்கள், ദാവീദിന്റെ പുത്രനായി ജനിക്കുമെന്ന് പറഞ്ഞു. தாவீதின் குமாரனாய் பிறப்பார். ആരാ മറുപടി പറഞ്ഞത്? யார் பதில் சொன்னது? ബുദ്ധിയിൽ നിന്ന് മറുപടി പറയാൻ പറ്റും. പറഞ്ഞേ. ஆமென். சொல்லுங்க. ஞானத்தில் இருந்து பதில் சொல்ல முடியும். ചില മറുപടി சில பதில்கள் നമ്മുടെ നോളജിൽ നിന്ന് കൊടുക്കാൻ പറ്റും, நம்முடைய அறிவில் இருந்து சொல்ல முடியும், ബുദ്ധിയിൽ നിന്ന് കൊടുക്കാൻ പറ്റും. புத்தியில் இருந்து சொல்ல முடியும். ഇതേ മറുപടി, இதே பதில், ഈ മറുപടി കൊടുത്തവർ ആരെന്നറിയാമോ? இந்த பதில் சொன்னவர்கள் யார் தெரியுமா? തോറ നല്ലവണ്ണം അഭ്യസിച്ചവര്, இந்த தோராவை நன்றாய் படித்தறிந்தவர், ന്യായപ്രമാണം നല്ലതായിട്ട് അറിയാന്നുള്ളവര്, நியாயப்பிரமாணத்தை நன்றாய் கற்று தேர்ந்தவர்கள். ഈ തോറയുടെ അറിവിൽ നിന്നും, இந்த தோராவில் உள்ள ஞானத்திலும், ഹല്ലേലൂയ, ஹல்லேலூயா, ന്യായപ്രമാണത്തിലുള്ള അറിവിലൂടെയും நியாயப்பிரமாணத்தினுடைய அறிவின் மூலமாகவும் അവർ മറുപടി പറഞ്ഞു. ஆமென் பதில் சொன்னாங்க. എന്നാൽ ஆனால் യേശു ഒരിക്കൽ യെരിഹോവിലൂടെ യാത്ര ചെയ്യുമ്പോൾ, இயேசு ஒரு முறை எரிகோ வழியாய் போகும்போ, അമ്മയുടെ ഉദരത്തിൽ വച്ചേ കുരുടനായ ബർത്തിമായി എന്ന് പറഞ്ഞൊരു മനുഷ്യൻ അവിടെ ഇരിക്കുക. தாயின் வயிற்றில் இருந்து பிறந்தது முதல் குருடனாய் பிறந்த பர்த்திமேயு என்கிற ஒருவன் அங்கே இருக்கு. മനസ്സാക്ഷി ഉള്ളവർ ബർത്തിമായോട് പറഞ്ഞു, மனசாட்சி உள்ளவர்கள் பர்த்திமேயோடு சொன்னாங்க, യേശു എന്ന് പറയുന്ന ഒരു വ്യക്തി വരുന്നുണ്ട്. இயேசு என்கிறவர் இது வழியாய் வருகிறார். അവൻ വിചാരിച്ചാൽ அவர் நினைத்தால் ഒരുപക്ഷെ നിന്റെ കണ്ണിനെ സൗഖ്യമാക്കാൻ പറ്റും. ஒருவேளை உன் கண்களை சுகமாக்க முடியும். അതുകൊണ്ട് ஆகவே യേശു വരുമ്പോൾ இயேசு வரும்போது നീ ഇങ്ങനെ വിളിക്കണം, நீ ஆமென் இப்படி கூப்பிடணும், യേശുവേ, இயேசுவே, നസറേനായ യേശുവേ, நசரேனாகிய இயேசுவே, എന്നെ സൗഖ്യമാക്കണേ. என்னை சுகமாக்கும். എന്താ ചൊല്ലി പഠിപ്പിച്ചത്? ஆமென். அவனுக்கு சொல்லி கற்றுக் கொடுக்கப்பட்டது என்ன? നസറേനായ യേശുവേ, நசரேனாகிய இயேசுவே, എന്നെ സൗഖ്യമാക്കണേ. என்னை சுகமாக்கும். എന്നാ സംഭവിച്ചത് മറ്റൊന്നാണ്. ஆனால் നടந்தது இன்னொன்று. ഹല്ലേലൂയ. ஹல்லேலூயா. യേശു വന്നതും இயேசு வந்தபோது ബർത്തിമായി വിളിച്ചത് பர்த்திமேயு கூப்பிட்டது നസറേനായ യേശുവേ എന്നല്ല, நசரேனாகிய இயேசுவே என்று இல்ல, യേശുവേ, இயேசுவே, ദാവീദ് പുത്ര. தாவீதின் குமாரனே. കരങ്ങളെ അടിച്ച് ദൈവത്തിന് സ്തോത്രം கரங்களை പറഞ്ഞേ. தட்டி ஆண்டவரை மகிமைப்படுத்துவோம். പരീക്ഷന്മാര് സദൂക്യന്മാര് എന്താ പറഞ്ഞേ? பரிசேயர்களும் சதுசேயர்களும் என்ன சொன்னாங்க? இயேசு ദാവീദിന്റെ പുത്രനായി ജനിക്കും. தாவீதின் குமாரனாய் பிறப்பார். യേശു അല്ല, ക്രിസ്തു. ஆமென். அதாவது கிறிஸ்து. ഞങ്ങൾ കാത്തിരിക്കുന്ന മശിഹ, ஆமென், நாங்கள் காத்திருக்கிற மேசியா, ആമേൻ, ദാവീദിന്റെ പുത്രനായി ജനിക്കും. அவர் தாவீதின் குமாரனாய் பிறப்பார். ആമേൻ. തോറയിലൂടെ ന്യായപ്രമാണത്തിലൂടെ മറുപടി പറഞ്ഞവർ കാണക്കെ, தோராவின் மூலமாய் நியாயப்பிரமாணத்தின் மூலமாய் பதில் சொன்னவர்கள் காணத்தக்க, കേൾക്കത്തക്ക രീതിയിൽ அவர்கள் கேள்விப்படத்தக்க விதத்தில் ബർത്തിമായി ഉറക്കെ വിളിച്ചു പറഞ്ഞു, இப்போ பர்த்திமேயு அவன் சத்தமிட்டு கூப்பிடுகிறான், യേശുവേ, இயேசுவே, ദാവീദ് പുത്ര, தாவீதின் குமாரனே, എന്നെ സൗഖ്യമാക്കണമേ. ஆமென், என்னை சுகமாக்கும். ഹല്ലേലൂയ. ஹல்லேலூயா. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ രണ്ട് കാര്യം. இங்கே நாம் புரிந்து கொள்ளுகிற ரெண்டு விஷயம். നോളജും വർക്ക് ചെയ്യും, ஆமென், அறிவு அது வேலை செய்யும், റെവലേഷനും വർക്ക് ചെയ്യും. வெளிப்பாடும் வேலை செய்யும். പരീക്ഷന്റെ മേലും സദൂക്യന്റെ മേലും വെളിപ്പെട്ടത്, பரிசேயர்கள் சதுசேயர்கள் மேலெல்லாம் வெளிப்பட்டது അവർ പഠിച്ച അറിവാണ്. அவர்கள் படித்த அந்த படிப்பினுடைய அறிவு.
എന്നാൽ ஆனால் ബർത്തിമായിയുടെ മേൽ വെളിപ്പെട്ടത് பர்திமேயு மேல வெளிப்பட்டது Praise the Lord. ஹalleluya Revelation ആയിരുന്നു. வெளிப்பாடாய் இருந்தது. കരങ്ങളെ അടിച്ചു ദൈവത്തെ സ്തോത്രം ചെയ്ത് கைகளை தட்டி ஆண்டவரை ഇന്ന് துதிப்போம். പകൽ നിനക്ക് അറിവ് വേണോ റെവലേഷൻ വേണോ? இந்த பகல் உனக்கு ஆமென் அறிவு வேண்டுமா வெளிப்பாடு வேண்டுமா? കരങ്ങളെ ശക്തിയോടെ അടിച്ചു പറഞ്ഞേ. கரங்களை பலத்தோடு தட்டி. ഒരുപക്ഷേ നീ ബൈബിൾ സ്കൂളിൽ പോകാത്ത വ്യക്തിയായിരിക്കും. ஒருவேளை நீ பைபிள் காலேஜுக்கு போகாத நபராய் ഒരു இருக்கலாம். സർട്ടിഫിക്കറ്റ് കയ്യിലില്ലാത്ത വ്യക്തിയായിരിക്കും. ஒரு சர்டிபிகேட் உன் கையில் இல்லாம இருக்கலாம். ഇന്ന് പകൽ വിളിച്ചു പറ. ஆமென் இந்த பகல் நீ சொல்லு. ഒരു ബിരുദം എന്റെ കയ്യിലില്ല എങ്കിലും ஒரு பட்டமும் என் கையில் ഒരു இல்லாவிட்டாலும் സർട്ടിഫിക്കറ്റ് എന്റെ കയ്യിലില്ല ஒரு എങ്കിലും சான்றிதழும் என் கையில் இல்லாவிட்டாலும் റെവലേഷൻ ഉണ്ട്. வெளிப்பாடு இருக்கிறது. അത് പ്രാപിക്കാൻ തയ്യാറുള്ളവർ அதை பெற்றுக்கொள்ள ஆயத்தமாக കരങ്ങളെ അടിച്ചു പറ. கரங்களை தட்டி சொல்லுங்க. റെവലേഷൻ. வெளிப்பாடு. പോരാ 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 പോരാ. യെസ് യെസ് അത് വ്യാപരിക്കുന്നു ஓ വ്യാപരിക്കുന്നു. அது ആட்കൊള്ളുகிறது ஆட்കൊള്ളുகிறது. റെവലേഷൻ റെവലേഷൻ வெளிப்பாடு வெளிப்பாடு வெளிப்பாடு. സ്പിരിറ്റ് ഓഫ് റെവലേഷൻ. ஆமென் வெளிப்பாடின் ஆவி. സ്പിരിറ്റ് ഓഫ് റെവലേഷൻ. வெளிப்பாட்டின் ஆவி. സ്പിരിറ്റ് ഓഫ് റെവലേഷൻ. வெளிப்பாட்டின் ஆவி. മറഞ്ഞിരിക്കുന്നതിനെ വെളിപ്പെടുത്തുന്നു. மறைந்திருக்கிறதை வெளிப்படுத்துகிற റെവലേഷൻ. வெளிப்பாடு. പ്രാപിക്കുക. பெற்றுக்கொள் பெற்றுக்கொள். ആ ആ ആ ஊடாராபா നിനക്ക് വിദ്യാഭ്യാസം ഇല്ല എങ്കിലും உனக்கு படிப்பு இல்லாவிட்டாலும் സൗന്ദര്യം ഇല്ല എങ്കിലും அழகு இல்லாவிட்டாலும் ക്വാളിഫിക്കേഷൻ ഇല്ല എങ്കിലും ஆமென் குவாலிஃபிகேஷன் இல்லாவிட்டாலும் റെവലേഷൻ നിന്റെ അകത്തുണ്ടെങ്കിൽ ஓ உனக்குள்ளே வெளிப்பாடு இருந்தால் നീ സൗഖ്യമാകും. நீ സുഖമടൈവാய். ബർത്തിമായി എങ്ങനെയാ സൗഖ്യമായി? பர்திமேயு எப்படி சுகமானார்? അവൻ പ്രാപിച്ച വെളിപ്പാടിലൂടെ. அவருக்குள் இருந்த வெளிப்பாட்டின் மூலம். അടുത്തിരിക്കുന്നവരെ കൈ കൊടുത്തിട്ട് പറ. பக்கத்துல உள்ளவங்களுக்கு கை கொடுத்து சொல்லுங்க. നിന്റെ മേൽ വീഴുന്ന വെളിപ്പാട് உன்மேல் வெளிப்படுகிற வெளிப்பாடு നിന്നെ സൗഖ്യമാക്കും. உன்னை சுகமாக்கும். ഇന്ന് പകല് இந்த பகல் എനിക്ക് പറയാൻ ഒരേ ഒരു റെവലേഷനേ ഉള്ളൂ. நான் சொல்லுவதற்கான ஒரே ஒரு வெளிப்பாடுதான். അത് നസറേനായ യേശു എന്ന വെളിപ്പാട്. அது நசரேனாகிய இயேசு என்கிற வெளிப்பாடு. കരങ്ങളെ തട്ടി പറഞ്ഞാട്ടെ. கரங்களை தட்டி சொல்லுங்க. യേശു എപ്പോഴും പറ വെളിപ്പെടുത്ത്. இயேசு യേശുവിനെ വെളിപ്പെടുത്തുന്ന തലമുറ. இயேசுவை வெளிப்படுத்துகிற ஒரு தலைமுறை. യേശുവിനെ വെളിപ്പെടുത്തുന്ന തലമുറ. இயேசுவை வெளிப்படுத்துகிற നീ சந்ததி. തിരുനെൽവേലിയിൽ യേശുവിനെ വെളിപ്പെടുത്തും. இந்த திருநெல்வேலியில் நீ இயேசுவை നീ வெளிப்படுத்துவாய். പോകുന്ന പട്ടണത്ത്, நீ போகிற നീ பட்டணத்தில், പോകുന്ന ദേശത്ത് நீ போகிற தேசத்தில் യേശുവിനെ വെളിപ്പെടുത്തുവാൻ இயேசுவை வெளிப்படுத்த നിന്റെ മേൽ ഒരു അഭിഷേകം. உன்மேல் ஒரு அபிஷேகம் റിസീവ്. பெற்றுக்கொள் പോരാ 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 பெற்றுக்கொள். கரங்களை தட்டி പോരാ പോരാ പോരാ. അന്യഭാഷ പറഞ്ഞ രാജ. அந்நிய பாஷைகளை சொல்லி ஆராதிங்க. അന്യഭാഷ പറഞ്ഞ രാജ. அந்நிய பாஷைகளில் ஆராதிப்போம். യെസ് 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 യെസ്. ஓ ஜீசஸ். ജുഡാരാ ബാലാ ബാരാ ബാരാ ബാനാ ഷദാരാ മാനാ പൗഡവ രഗതല ഭൗഷവ. അന്യഭാഷ പറഞ്ഞ ആരും മൗനമായിരിക്കരുത്. ஓ மௌனமாய் എല്ലാവരും വായികളെ இருக்காமல் തുറന്നു. அந்நிய பாஷைகளில் നീ അന്യഭാഷ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, உடரா ரகதா நீ அந்நிய பாஷை பேசும்போது, നീ അന്യഭാഷ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ நீ அந்நிய பாஷை சொல்லிக் ചില கொண்டிருக்கும் വെളിപ്പാടുകൾ കൈമാറുന്നു. சில வெளிப்பாடுகளை கத்த ചില தருகிறார். വെളിപ്പാടുകൾ കൈമാറുന്നു. சில வெளிப்பாடுகளை ചില ஆண்டவர் വെളിപ്പാടുകൾ தருகிறார். കൈമാറുന്നു. சில வெளிப்பாடுகளை இதுவரை கத்த கிட்டாத தருகிறார். வெளிப்பாடு. இதுவரை கண்டிராத வெளிப்பாடு. ഇപ്പോൾ വായ് തുറന്ന വായ് வாய் திறந்து வாய் திறந்து വായ് തുറന്ന വെളിപ്പാട്. வாய் திறந்தால் வெளிப்பாடு. വായ് തുറന്ന വെളിപ്പാട്. வாய் திறந்தால் வெளிப்பாடு. തീ പുറപ്പെടുന്നു. அகினி வெளிப்படுகிறது. തീ அகினி തീ அகினி തീ அகினி തീ തുറന്നു. அகினி தொடுகிறது തുറന്നു. தொடுகிறது. പ്രാവശ്യം சுடரா ரகலா ரகதே ரிகாலகசி. பெற்றுக்கொள் பெற்றுக்கொள் பெற்றுக்கொள். அந்நிய பாஷைகளில் அந்நிய பாஷைகளில் ஓ ரதரபா വെളിപ്പാട് ஷேகே. വെളിപ്പാട് വെളിപ്പാട്. வெளிப்பாடுகள் வெளிப்பாடுகள். ഒരു തിരമാല പൊങ്ങി വരുന്നത് ஒரு പോലെ, அலை எழும்பி வருவது போல, ഒരു നദി ഒഴുകി വരുന്നത് ஒரு പോലെ நதி பாய்வது போல ചിലരുടെ മേൽ വെളിപ്പാട്. சிலர் மேல வெளிப்பாடுகள். Revelation. ஓ வெளிப்பாடுகள் Revelation. வெளிப்பாடுகள் Revelation. வெளிப்பாடுகள். മരണം കാണുന്ന തലമുറയല്ല, ஓ மரணம் கண்ட தலைமுறை அல்ல, മരണത്തെ കാണുന്ന തലമുറയല്ല, மரணத்தை பார்க்கிற தலைமுறை அல்ல, ജീവൻ ஜீவன் താഴ്ച കാണുന്ന തലമുറയല്ല, ஒரு தாழ்ச்சியை அனுபவிக்கிற தலைமுறை அல்ல, ഉയർച്ച കാണുന്ന തലമുറ. உயர்வை பார்க்கிற தலைமுறை. ஆமென். ഹല്ലേലൂയ. ஹalleluya. മത്തായിയുടെ സുവിശേഷം 16:13 മുതൽ വായിക്കുമ്പോൾ, மத்தேயு 16:13 நாம் வாசிக்கும்போது, 16 അധ്യായം 13 മുതൽ 19 വരെ വായിക്കുമ്പോൾ மத்தேயு 16 அதிகாரம் 13 முதல் 19 வரை வாசிக்கும்போது നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്, நாம் இங்கே பார்க்க முடிவது, യേശു ഫിലിപ്പിന്റെ കൈസരിയിൽ നിൽക്കുമ്പോൾ இயேசு பிலிப்பு செசரியாவின் திசைகளில் நிற்கும்போது ശിഷ്യന്മാരോട് സംസാരിക്കുകയാണ്. சீசர்களோடு பேசுகிறார். ഹല്ലേലൂയ. ஹalleluya. ആരാണ് കൈസർ? யார்? ஆமென் ஸ்தோத்திரம். അവിടത്തെ സിനഗോഗ് പണിതവനാണ് കൈസർ. யார் அந்த ராயன்? அது அங்கே உள்ள ஜெப ஆலயத்தை கட்டி எழுப்பினவன் தான் அங்கே உள்ள ராயன். സീസറിന്റെ കാലം കഴിഞ്ഞ് அந்த ஆமென் ஸ்தோத்திரம்
ஸ்தோத்திர കൈസറിന്റെ കാലം அந்த കഴിഞ്ഞിട്ട് ராயனுடைய காலம் முடிந்து ഫിലിപ്പ് ഭരണം ഏറ്റെടുക്കുകയാണ്. பிலிப்பு என்கிறவர் அவர் ஆளுகை செய்ய வருகிறார். അവൻ അപ്പൻ കെട്ടിയ ആലയത്തെ ഇടിച്ചിട്ട് அப்பா கட்டின ஆலயத்தை உடைத்து ആ ഫിലിപ്പിന്റെ കൈസരിയെ വലുതാക്കി. அந்த பிலிப்புவின் செசரியா என்கிற பட்டணங்களை அதை பெரிதாக்கினார். അവിടെ നിന്നുകൊണ്ട് യേശു പറയുന്നത്, அங்கே நின்று இயேசு சொல்லுகிறார், ഈ ഫിലിപ്പിന്റെ കൈസരി എന്ന് പറയുന്നത് இந்த பிலிப்பு செசரியாவின் திசைகளில் ഇവിടെ നിന്ന് നോക്കിയാൽ இங்கே நின்று பார்த்தால் പ്രവാചകന്മാരുടെ ശവക്കല്ലറകൾ കാണാൻ കഴിയും. தீர்க்கதரிசிகளினுடைய கல்லறைகளை பார்க்க முடியும். ജീവനോടെ ഇരിക്കുന്നവരെല്ലാം കാണാൻ കഴിയുന്നത് உயிரோடு இருக்கிறவர்களை அல்ல பார்க்க முடிவது. മരിച്ചുപോയ പ്രവാചകന്മാർ, மரித்த தீர்க்கதரிசிகள், മരിച്ച രാജാക്കന്മാർ, மரித்த ராஜாக்கள், മരിച്ച അഭിഷിക്തന്മാർ, மரித்த ஆமீன் ஊழியக்காரர்கள். ரெண்டு ദുർമന്ത്രവാദികളെ കൊണ്ട് നിറഞ്ഞ സ്ഥലം, பொல்லாத மந்திரவாதிகளால் நிரப்பப்பட்ட இடம். மூன்று ജീവനില്ലാത്ത ദൈവങ്ങളെ ആരാധിക്കുന്ന സ്ഥലം, உயிரற்ற தெய்வங்களை ஆராதிக்கிற இடம். അവിടെ യേശു എഴുന്നേറ്റു. அங்கே இயேசு எழும்பினார். ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് നിന്റെ ചുറ്റുപാടും മരണം കണ്ടു എങ്കിൽ അവിടെ കർത്താവ് എഴുന്നേൽക്കുന്ന പകലാണ്. இன்றைக்கு உங்க சுற்றுப்புறத்தில் மரணத்தை பார்த்தீர்களானால் அங்கே இயேசு எழும்புகிற பகலாய் இருக்கிறது. നീ കാണുന്നത് മുഴുവനും ശവക്കോട്ടയാണെങ്കിൽ, நீ பார்க்கிறதெல்லாம் சவ கல்லறைகள் என்றால் അവിടെ യേശു എഴുന്നേൽക്കാൻ പോവുകയാണ്. அங்கே இயேசு எழும்ப போகிறார். നീ കാണുന്നത് അന്യാരാധന ശക്തിയുടെ കേന്ദ്രമാണ് എങ്കിൽ, நீ பார்க்கிறது அந்நிய ஆராதனையின் மையங்கள் என்றால், ജീവനില്ലാത്ത ദൈവങ്ങൾ കുടിയിരിക്കുന്നതാണ് നീ കാണുന്നതെങ്കിൽ, ജീവനില്ലാത്ത ദൈവങ്ങൾ കുടിയിരിക്കുന്നதை பார்க்கிறாய் என்றால் അവിടെ യേശു എഴുന്നേൽക്കുന്ന പകല്, அங்கே இயேசு எழும்புகிற பகல். ആ അസ്ഥി താഴ്വരയിൽ യേശു എഴുന്നേറ്റ് നിന്നിട്ട് ചോദിക്കുക, அந்த எலும்பு பள்ளத்தாக்கில் இயேசு எழும்பி நின்று கேட்கிறார், Who I am? ஆமென், நான் யார்? Praise the Lord. ஹல்லேலூயா. ഹേ ശിഷ്യന്മാരെ, ஏ சீசர்களே, ഹേ പീറ്റർ, ஏ பேதுரு, ഹേ യോഹന്നാനെ, யோவானே, അന്ത്രയോസേ, അന്ത്രേയാവേ, യാക്കോബേ, யாக்கோபே, ഞാൻ ആരാണ്? நான் யார்? Praise the Lord. ஆமென். പലരും പലതും പറയാ. பலரும் பலது சொல்லுகிறார்கள். പുരോഹിതൻ എന്ന് പറയുന്നു, ஆமென். ഇടയൻ എന്ന് പറയുന്നു, പ്രവാചകൻ എന്ന് പറയുന്നു, தீர்க்கதரிசிகள் என்று சொல்லுகிறார்கள். കർത്താവ് പറഞ്ഞു, ஆனால் இயேசு சொன்னார், എനിക്ക് നോളജ് വേണ്ട, எனக்கு അറിവുള്ളവരെ വേണ്ട, அறிவு உள்ளவர்கள் வேண்டாம், എനിക്ക് റെവലേഷൻ ഉള്ളവരെയാണ് വേണ്ടത്. எனக்கு வெளிப்பாடு உள்ளவர்கள் தான் தேவை. Praise the Lord. ஆமென். ഈ അറിവ് കൂടിയതുകൊണ്ട് ഇപ്പൊ ഉപദേശങ്ങൾ പലതും പല വഴിക്ക് പോകുന്നത്. இப்ப அறிவு பெருத்தபடியினால் உபதேசங்கள் தாறுமாறாகிறது. അറിവ് കൂടി ഇപ്പൊ പലരും കർത്താവ് വരുമോ ഇല്ലയോ എന്ന് വരെയൊക്കെ പ്രസംഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. அறிவு பெருத்து இப்ப பலரும் இயேசு வருவாரா இல்லையாங்கிற மாதிரி எல்லா பிரசங்கம். അറിവ് കൂടിയിട്ട് ഇപ്പൊ ചിലർ സ്വയം പ്രഖ്യാപിക്കുന്നു, ഞാൻ തന്നെ ദൈവം. இப்ப அறிவு பெருத்ததினால் சிலர் தங்களை தாங்களே கடவுள் என்று சொல்லுகிறார். അടുത്തിരിക്കുന്നവരെ കൈ കൊടുത്തിട്ട് പറഞ്ഞേ, பக்கத்துல உள்ளவங்களுக்கு கை கொடுத்து சொல்லுங்க, ഒരേ ഒരു അറിവ് മതി, ஒரே ஒரு அறிவு போதும். ഏതിലാണ് നീ PhD എടുക്കേണ്ടത്? ஆமென். நீ எதுல PhD எடுக்கணும்? യേശുവിൽ നീ PhD എടുക്കണം. நீ இயேசுவில் PhD எடுக்கணும். ഹല്ലേലൂയ, ஹல்லேலூயா. യേശു എന്ന റെവലേഷൻ, இயேசு என்கிற வெளிப்பாடு. ഹല്ലേലൂയ. ஆமென். ഉടനെ പീറ്റർ ചാടി എഴുന്നേറ്റ് പറഞ്ഞു, உடனே பேதுரு துள்ளி எழும்பி சொன்னார், നീ ഏലിയാവല്ല, நீர் எலியா அல்ல, ഇരമ്യാവല്ല, நீர் இரமியாவும் அல்ல, നീ ശമൂവേലും അല്ല, நீர் சாமுவேலும் அல்ல, പ്രവാചകന്മാരിൽ ഒരുത്തനുമല്ല, நீர் தீர்க்கதரிசிகளில் ஒருவரும் அல்ல, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു, நீர் ஜீவனுள்ள தேவனுடைய குமாரனாகிய கிறிஸ்து. കരങ്ങളെ അടിച്ചു പറ, கரங்களை தட்டி சொல்லு. എന്ന് വേണ്ട ആവർത്തിക്ക மீண்டும் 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 ആ மீண்டும் നാമം പറയുമ്പോൾ அந்த நாமம் சொல்லும் போது ആകാശ ശക്തികൾ ഇളകും, வானத்தின் வல்லமைகள் அவிழும், ഭൂമിയിൽ ശക്തികൾ ഇളകും, பூமியின் வல்லமைகள் அவிழும், പാതാള ശക്തികൾ ഇളകും. பாதாள வல்லமைகள் அவிழும். ശിഷ്യന്മാരോട് യേശു പറഞ്ഞു, இயேசு சீசர்களோடு சொன்னார், എന്റെ നാമ നിമിത്തം என் நாமத்தின் நிமித்தம் നീ രോഗികളെ സൗഖ്യമാക്കുമ്പോൾ, நீங்கள் வியாதியஸ்தர்களை சுகமாக்கும் போது നക്ഷത്രങ്ങൾ നിലത്ത് വീഴുന്നത് ഞാൻ കണ്ടു. ஓ மின்னல்களைப் போல பிசாசு விழுகிறதை பார்த்தேன். നക്ഷത്രങ്ങൾ വീഴുന്നത് ഞാൻ കണ്ടു. மின்னல்களைப் போல பிசாசு விழுகிறதை பார்த்தேன். കരങ്ങളെ അടിച്ചു പറ, கரங்களை தட்டி சொல்லு. ആകാശ ശക്തികളെ, வானத்தின் പാതാള சத்துவங்கள், ശക്തികളെ, பாதாள வல்லமைகள், അന്ധകാര ശക്തികളെ அந்தகார வல்லமைகள் ഉറപ്പിക്കുന്ന ஓ நடுங்கப்படுகிற ഒരേ ഒരു നാമം, ஒரே ஒரு நாமம், യേശു, இயேசு, ജീസസ്. இயேசு. Fire. அக்கினி வல்லமை. പിടിച്ചോ, பெற்றுக்கொள், பெற்றுக்கொள், பெற்றுக்கொள் வல்லமை. ശക്തി അടിക്കുക, ശക്തി வல்லமை, வல்லமை தொடுகிறது, തെറിച്ചു പോകുന്നത് പോലെ, தூக்கி வீசப்படுகிறது போல, അടിച്ചു തെറിക്കുന്നത് പോലെ, சார பாய்ந்து தூக்கி வீசப்படுவது ദൈവ போல ശക്തി தெய்வீக வல்லமை പ്രാപിക്കുന്നു. பெற்றுக்கொள், பெற்றுக்கொள். அகிரி, அகிரி, பெற்றுக்கொள், பெற்றுக்கொள். அகிரி, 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 அகிரி.
அந்த நாமம் சொல்லும்போது 50 കിലോമീറ്റർ ചുറ്റളവില് 50 കിലോമീറ്റർ ചുറ്റുപുറത്തിൽ തിരുനെൽവേലിയിൽ നിന്ന് കോവിൽപ്പട്ടി വരെ திருநெல்வேலியில் இருந்து கோவில்பட்டி வரை ദൈവശക്തി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. தெய்வீக வல்லமை இப்போது இறங்கி வருகிறது. കരമടിച്ചാലോ கரங்களை தட்டி கரங்களை தட்டி കിലോമീറ്ററുകൾ താണ്ടി ജനം ആരാധനയ്ക്ക് വരും. ജനങ്ങൾ ആരാധനയ്ക്ക് വരുവാർ. കരങ്ങളെ അടിച്ചു പറ, കരങ്ങളെ തട്ടി சொல்லுங்க. ഡോറുകൾ ഓപ്പൺ ആകുന്നു, കതവുകൾ തിറക്കപ്പെടുന്നു, ഡോറുകൾ ഓപ്പൺ ആകുന്നു, കതവുകൾ തിറക്കപ്പെടുന്നു. ഓ കതവുകൾ യേശുവിൻ നാമത്തിൽ തിറക്കപ്പെടുന്നു. അടഞ്ഞ എല്ലാ വാതിലുകളും, എല്ലാ അടയ്ക്കപ്പെട്ട വാസലുകൾ അന്യഭാഷകളിൽ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു, ജീവനുള്ള ദേവനുடைய കുമാരനായ ക്രിസ്തു ജീവനില്ലാത്തത് നിറഞ്ഞിരിക്കുന്നതിന്റെ നടുവില്, ജീവനറ്റത് നിറഞ്ഞിരിക്കുന്നതിൻ നടുവിൽ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, എഴുമിൻ എന്ന് சொன்னார், ഞങ്ങൾക്ക് ജീവിക്കുന്ന ഒരു ദൈവം ഉണ്ട്, എങ്ങൾക്ക് ജീവനുള്ള ഒരു ദേവൻ இருக்கிறார். പീറ്ററിന്റെ കയ്യില്, പേതുരുവിൻ കയ്യിൽ ഒരു താക്കോൽ കൈമാറുക, ഒരു തിറവുകോலை കർത്തർ കൊടുக்கிறார். ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് ഇത് ഞാൻ മീറ്റിംഗ് കൺക്ലൂഡ് ചെയ്യാൻ പോവാ. ആമേൻ. ഇന്നേക്ക് ഞാൻ മീറ്റിംഗ് ഇത് മുടിക്ക പോകുகிறேன். ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ മീറ്റിംഗ് കഴിയുമ്പോൾ, இந்த மீட்டிங் முடியும்போது കയ്യിൽ മൊബൈലുമായിട്ടല്ല പോകുന്നത്, உங்க கையில நீங்க மொபைல் போனோட அல்ல போகிறது, നിന്റെ കയ്യിൽ ഒരു താക്കോൽ ദൈവം തരാം. உங்க கையில கர்த்தர் ஒரு திறவுகோலை தருகிறார். കരങ്ങളെ അടിച്ചു പറഞ്ഞാട്ടെ, கரங்களை தட்டி താക്കോൽ തരാൻ പോവുകയാണ്. அவர் திறவுகோலை தருவார். വാങ്ങാൻ തയ്യാറുള്ളവർ, வாங்க ஆயத்தமுள்ளவர்கள், ஆயத்தமுள்ளவர்கள். റെവലേഷൻ വെളിപ്പാട് വീണ എല്ലാത്തിനും താക്കോൽ കിട്ടും. വെളിപ്പാടുകൾ யார் மேலெல்லாம் வருகிறதோ அவர்கள் கையில் திறவுகோல் உண்டாகும். പ്രാപിക്കാൻ തയ്യാറുള്ളവർ, பெற்றுக்கொள் ஆயத்தம், പ്രാപിക്കാൻ തയ്യാറുള്ളവർ, பெற்றுக்கொள் ஆயத்தம், பெற்றுக்கொள். ഒരു പുതപ്പ് വിടുന്നത് പോലെ, ஒரு சால்வை விழுவது போல, താക്കോല് சால்வை விழுவது போல திறவுகோல் விழுகிறது. ஜீசஸ். ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ താക്കോൽ എന്ന് പറയുമ്പോൾ എന്താണ് താക്കോല്? இந்த திறவுகோல் என்பது என்ன? താക്കോലിനെ കുറിച്ചുള്ള റെവലേഷൻ എന്താ? இந்த திறவுகோலை குறித்த வெளிப்பாடு என்ன? ലോക്ക്, അൺലോക്ക്. ആമേൻ. അൺലോക്ക്. ഹല്ലേലൂയ, ഹല്ലേലൂയ. താക്കോലിന്റെ ഗുണം എന്താ? இந்த சாவி எதற்கு பயன்படுகிறது? ലോക്ക് ചെയ്യാനും பூட்டுவதற்கும் അൺലോക്ക് ചെയ്യാനും, அதை திறப்பதற்கும். ആമേൻ. ആമേൻ. ലോക്ക് ചെയ്യാനും പൂട്ടവും അൺലോക്ക് ചെയ്യാനും திறக்கவும் റെവലേഷനുള്ള, വെളിപ്പാടുള്ള നിനക്കേ അധികാരമുള്ളൂ. ഉനക്ക് താൻ இந்த அதிகாரம். കരങ്ങളെ അടിച്ചു പറ, കരങ്ങളെ തട്ടി சொல்லு. It is the season, unlocking season. ഇത് ആമേൻ திறக்கப்பட்டிருக்கிற ஒரு சீசன். നീ വടക്കിനോട് തരിക എന്ന് പറയുക. ആമേൻ. നീ വടക്കൈ பார்த்து தா என்று சொல்லு. തെക്കിനോട് തരാൻ പറ. തെക്കോട് താ എന്ന് சொல்லு. ഈസ്റ്റിനോട് വെസ്റ്റിനോട് തരാൻ പറ. നീ കിഴക്കിലും മേற்கோடும் കേള്. ചിലതിനെ അൺലോക്ക് ചെയ്യുവാൻ, ചിലதை திறக்க പിശാച് ലോക്ക് ചെയ്തതിനെ, പിശാച് പൂട്ടിയதை അൺലോക്ക് ചെയ്യുവാൻ திறக்கும்படி ഒരു അധികാരം കൈമാറുക അവർ ഊറ്റുகிறாർ. ദൈവസന്നിധിയിൽ എഴുന്നേറ്റ്, എല്ലാവരും എഴുന്നേറ്റ്, എല്ലാവരും എഴുമ്പി നിൽപ്പോ, എഴുന്നേറ്റ് ആരാധിച്ചോട്ടെ, എല്ലാവരും എഴുമ്പി നിൽപ്പോ, എല്ലാവരും എഴുന്നേറ്റാട്ടെ, എല്ലാവരും എഴുമ്പി നിൽപ്പോ. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. പിശാച് പിടിച്ചു വച്ചിരിക്കുന്നതിനെ, பிசாசு பிடித்து வைத்திருப்பதை അവനെ തുറക്കുവാൻ, திறக்கும்படி. ഹല്ലേലൂയ, ഹല്ലേലൂയ. റെവലേഷൻ ഉള്ളവനെ നോക്കി കർത്താവ് പറഞ്ഞു, வெளிப்பாடு உள்ளவனை பார்த்து ஆண்டவர் சொன்னார். ഹല്ലേലൂയ, ഹല്ലേലൂയ. I will build my church. ஆமென். நான் என் சபையை கட்டுவேன். അടുത്തിരിക്കുന്നവരെ കൈ കൊടുത്തിട്ട് പറഞ്ഞേ, சொல்லுங்க, பக்கத்துல உள்ளவங்களுக்கு கை கொடுத்து சொல்லுங்க, ഹല്ലേലൂയ, நான் என் சபையை கட்டுவேன். നിന്നിലൂടെ உன் மூலமாய் ദൈവസഭയെ പണിയാൻ പോകും. ஆண்டவர் சபையை கட்ட போகிறார். പറഞ്ഞേ, சொல்லுங்க, എന്റെ ദേശത്ത്, என்னுடைய ஊரில் ഒത്തിരി அநேக രക്ഷിക്കപ്പെടാത്തവരുണ്ട്, രക്ഷിക്കപ്പെടാത്തവരുണ്ട്. അവരോട് പോയി യേശുവിന്റെ സാക്ഷ്യം പറയുവാൻ, യേശുവിൻ സാക്ഷിയെ ചൊല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രൈസ് ദി ലോർഡ്. ആമേൻ. മർക്കോസിന്റെ മാളികയിൽ നിന്ന്, മാർക്കുവിൻ മേൽവീട്ടറയിൽ നിന്ന് റെവലേഷൻ പ്രാപിച്ച പീറ്റർ, വെളിപ്പാട് പെറ്റുകൊണ്ട പേതുരു, അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ വരുമ്പോൾ, അപ്പോസ്തല നടപടികൾ 2-ാം അധികാരത്തിൽ വരുമ്പോൾ 42 വർഷം അമ്മയുടെ ഉദരത്തിനകത്ത് വച്ച്, തായിൻ വയറ്റിൽ വൈത്തേ ലോക്ക് ചെയ്യപ്പെട്ട ഒരുത്തൻ, പൂട്ടപ്പെട്ട ഒരുവൻ ബന്ധനമഴിഞ്ഞു. അവനുடைய കെട്ട് അവിழ்ந்தது. അവന്റെ കെട്ടഴിഞ്ഞു. അവനുடைய കെട്ട് അവിழ்ந்தது. ദൈവത്തിന് വർഷം ഒരു വിഷയമല്ല. ആണ്ടവർക്ക് വർഷങ്ങൾ ഒരു ആമേൻ പ്രശ്നയെ 7 കർത്താവിന്റെ ഒരു വിഷയമല്ല.
ஆமென். ஸ்தோத்திர ஆண்டவருக்கு 7 ஒரு விஷயம் அல்ல, 7 ஒரு பிரச்சனையே இல்ல. 12 வருஷம் ஒரு விஷயம் அல்ல, 12 இயேசுவுக்கு ஒரு பிரச்சனை இல்ல. 18 வருஷம் கர்த்தாவின் ஒரு விஷயம் அல்ல, 18 வருஷம் இயேசுவுக்கு பிரச்சனை இல்ல. 38 வருஷம் கர்த்தாவின் ஒரு விஷயம் அல்ல, 38 ஆண்டுகள் இயேசுவுக்கு ஒரு பிரச்சனை இல்ல. 42 வருஷம் கர்ത്താவின் விஷயம் அல்ல, 42 ஆமென் வருஷம் அது ஆண்டவருக்கு ஒரு பிரச்சனை இல்ல. നിന്റെ വിഷയത്തിന്റെ പഴക്കം എത്രയായാലും, உன்னுடைய பிரச்சனையினுடைய காலம் எவ்வளவு காலமாயிருந்தாலும், ഇന്ന് പകല് இந்த பகல் കർത്താവ് അൺലോക്ക് ചെയ്യുന്ന പകല്, இயேசு கட்டுகளை அவிழ்த்து திறக்கிற பகல், കരമടിച്ച്, கரங்களை தட்டி yes, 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 എല്ലാ പാരമ്പര്യ നുകങ്ങളും, எல்லா பாரம்பரிய நுகங்களும், വർഷപ്പഴക്കമുള്ള ஆமென் பல வருஷ பழக்கமுள்ள രോഗങ്ങൾ, வியாதிகள், കടഭാരങ്ങൾ, கடபாரங்கள், പരാജയങ്ങൾ தோல்விகள் സൗഖ്യമാകട്ടെ. சுகமடைவதாக, പോരാ പോരാ പോരാ, சுகமடைவதாக, சுகமடைவதாக. ആരാധോ ആരാധോ ആരാധോ, ஆராதிங்க ஆராதிங்க. ശക്തിയോടെ ആരാധോ ശക്തിയോടെ ആരാധോ, தானாசே தேரே தேசியா ശക്തിയോടെ ആരാധോ ശക്തിയോടെ ആരാധോ. பலனோடு ஆராதிங்க, பலனோடு வல்லமையாய் இந்த பகல் ஓ கட்டுகள் அவிழுகிறது, அடைக்கப்பட்ட வாசல்கள் திறக்கப்படுகிறது. எஸ், வெளிப்பாடுகள் ஆவியானவர் உங்கள் மேல் ஊற்றுகிறார், வெளிப்பாடுகள் தருகிறார். எஸ், ஓ ராதானாமா ஷே அபிஷேகம், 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 അഭിഷേകം, അഭിഷേകം. ആരാധോ ആരാധോ, അൺലോക്കുകൾ നടക്കുന്നു, ഓ ആരാധിക, വാസൽകൾ തിറക്കപ്പെടുகிறது, അൺലോക്കുകൾ നടക്കുന്നു, വാസൽകൾ തിറക്കപ്പെടുகிறது, അൺലോക്കുകൾ നടക്കുന്നു. വാസൽകൾ തിറക്കപ്പെടുகிறது. ഹെപ്സി ഹെപ്സിബ, ദൈവത്തെ ആരാധിച്ച്, ஹெப்சிபா ദൈവത്തെ ஆராதிங்க. നിന്റെ വീട്ടിനകത്ത് ഒരു അൺലോക്ക് നടക്കുന്നു, உங்க வீட்டுக்குள்ள வாசல் നിന്റെ திறக்கப்படுகிறது, ഫിനാൻഷ്യൽ ഏരിയക്കകത്ത് உங்க பொருளாதார மண்டலத்தில் ഒരു അൺലോക്ക് നടക്കുന്നു. ஒரு ஆமென் வாசல் திறக்கப்படுகிறது. ഒരു ആരാധോ ആരാധോ, ஆராதிங்க ஆராதிங்க. തോമസ് എന്ന് പേരുള്ള ചായ, தாமஸ் என்று பெயருள்ள நபர், അവൻ ഇന്ന് ആരാധിച്ചു തുടങ്ങിയോ. நீங்க ஆராதிங்க. പിശാച് ലോക്ക് ചെയ്തതിന് பிசாசு பூட்டியதை ദൈവം അൺലോക്ക് ചെയ്യുകയാണ്. ஆண்டவர் இன்று பகலில் திறக்கிறார். ആരാധോ, ஆராதிங்க. വിടുതൽ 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 விடுதலை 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 വിടുതൽ നടക്കട്ടെ. விடுதலை நடப்பதா. പ്രിയ പ്രിയ എന്ന് പേരുള്ള സഹോദരിയുടെ കുടുംബത്തിനകത്ത് பிரியா என்கிற பிரியா என்கிற பெயருள்ள சகோதரின் குடும்பத்திற்கு പിശാച് ലോക്ക് ചെയ്തു വച്ചിരിക്കുന്നത് பிசாசு பூட்டி வைத்திருப்பது ഇപ്പോൾ ദൈവം തുറന്നു വിടുകയാണ്. இப்போது ஆண்டவர் திறக்கிறார். ഒരു ഡാമിന്റെ ഷട്ടർ ഓപ്പൺ ചെയ്യുന്നത് പോലെ ஒரு அணைக்கட்டு திறக்கப்படுவது போல் നന്മകൾ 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 நன்மைகள் நன்மைகள் ഒഴുകി വരുന്ന പകല് பாய்ந்து வருகிற பகல். பெற்றுக்கொள் பெற்றுக்கொள். വിടുതൽ പ്രാപിച്ച സഹോദരി, വിടുതൽ പ്രാപിച്ചു. விடுதலை பெற்றுக்கொள் விடுதலை பெற்றுக்கொள். അമുദ വിടുതൽ പ്രാപിച്ചു. அமுதா விடுதலை பெற்றுக்கொள். ഓ ജയം ജയം എന്ന് പേരുള്ള വ്യക്തി വിടുതൽ ஜெயம் പ്രാപിച്ചു. ஜெயம் என்று பெயருள்ள ഓ நபர். റകല ശകര எஸ் வல்லமை. മർദന റഗൽ കമനി അതി. உடா ഓ ரகத்தராசி. ഓ ഓ ഒരു പ്രഭാകർ പ്രഭാകർ ഒരു യേശുവിന്റെ പ്രഭാകർ നാമത്തിൽ യേശുവിൻ ഒരു പ്രഭാകരന്റെ വീട്ടിനകത്ത് பிரபாகருடைய வீட்டிற்குள் ആമേ ദൈവശക്തി ഇറങ്ങുന്നു. தெய்வீக வல்லமை இறங்குகிறது. ചില ബിസിനസ്സുകളുടെ തകർച്ചകൾ മാറുന്നു. சில பிசினஸ்களுடைய உடைந்த அனுபவம் നിന്റെ மாறுகிறது. ഭാവിക്ക് വിരോധമായി உன் எதிர்காலத்திற்கு விரோதமாய் പിശാച് കെട്ടിയ பிசாசு கட்டிய സകല കെട്ടുകളും எல்லா கட்டுகளும் இப்போது അഴിയട്ടെ. அவிழுவதாக. ആരും മൗനമായിരിക്കരുത്. யாரு சும்மா இருக்காதுங்க. അന്യഭാഷ പറഞ്ഞ அந்நிய பாஷைகளை சொல்லி ஆராதிங்க. അന്യഭാഷ പറഞ്ഞ ആരാധന. அந்நிய பாஷைகளை சொல்லி അന്യഭാഷ ஆராதிங்க. പറഞ്ഞ ആരാധന. அந்நிய பாஷைகளை சொல்லி ஆராதிங்க. പോരാ പോരാ പോരാ, போதாது போதாது. ദാ വിടുന്നു വിടുന്നു. ஓ பெற்றுக்கொள், உங்கள் மேல പരിശുദ്ധാത്മാവ് விழுகிறது. ശക്തിയോടെ ഇറങ്ങി വരുന്നു. ஆவியானவர் வல்லமையாய் ஊற்றுகிறார். I am that I am. ஓ ஜீசஸ். I am that I am. ஆமென். இருக்கிறவராகவே இருக்கிறேன். ഞാനാകുന്നവൻ ഞാനാകുന്നു. இருக்கிறவராகவே இருக்கிறேன். ഞാനാകുന്നവൻ ഞാനാകുന്നു. இருக்கிறவராகவே இருக்கிறேன். Yes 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 yes. ஆமென் ஆமென். Yes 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 yes. ஓ ഓ റാഫാല ശബന ബരഗദുര ബലബ. ലോക്കുകൾ പൊട്ടട്ടെ, ലോക്കുകൾ പൊട്ടട്ടെ. എല്ലാ ലാക്കുകൾ ഉടൈവതാ. എല്ലാ ലോക്കുകൾ പൊട്ടട്ടെ. എല്ലാ ലാക്കുകൾ ഉടൈവതാ. നിന്റെ പ്രാർത്ഥനയ്ക്ക് വിരോധമായി, ഉൻ ജപത്തിற்கு വിരോധമായി, നിന്റെ ഉപവാസത്തിന് വിരോധമായി, ഉൻ ഉപവാസത്തിற்கு നിന്റെ വിരോധമായി, ആരാധനയ്ക്ക് വിരോധമായി, ഉൻ ആരാധനയ്ക്ക് വിരോധമായി, നിന്റെ നന്മയ്ക്ക് വിരോധമായി, ഉൻ നന്മയ്ക്ക് വിരോധമായി, നിന്റെ ഉയർച്ചയ്ക്ക് വിരോധമായി, ഉൻ ഉയർവുക്ക് നിന്റെ വിരോധമായി, അനുഗ്രഹത്തിന് വിരോധമായി ഉൻ ആശീർവാദത്തിற்கு വിരോധമായി പിശാച് വച്ചിരിക്കുന്ന பிசாசு வைத்திருக்கிற സകല ലോക്കുകളും எல்லா லாக்குகளும் இப்போதே അൺലോക്ക് ആകട്ടെ. உடைவதாக. തീ அகிரி തീ. அகிரி. ദൂതന്മാർ ഇറങ്ങുന്നു, ദൂതന്മാർ தூதர்கள் இறங்குகிறார்கள். ദൂതന്മാർ ഇറങ്ങുന്നു. தூதர்கள் இறங்குகிறார்கள். ഏഞ്ചലിക്കൽ വിസിറ്റേഷൻ. ஓ தூதர்களுடைய சந்திப்பு. ഓ எஸ். ദൂതന്മാർ നിനക്ക് ശുശ്രൂഷ ചെയ്യാൻ പോവാ. தூதர்கள் உங்களுக்கு ஊழியம் செய்ய போகிறார்கள். റെവലേഷനുകൾ കൈമാറാൻ പോവാ. வெளிப்பாடுகள் வெளிப்படுகிறது. റെവലേഷൻ. வெளிப்பாடுகள். ஆமென். നിന്നെയോ നിന്റെ തലമുറയോ നിന്റെ ഉയർച്ചയോ ஓ உன்னை உன்னுடைய பிள்ளைகளை உயர்வை തടയാൻ ആർക്കും പറ്റത്തില്ല. தடுக்க யாராலும் முடியாது. എല്ലാവരും കരങ്ങൾ ഉയർത്തി, எல்லாரும் கைகளை உயர்த்தி തൂയരേ തൂയരേ
சர்வ வல்லவர் நீரே, தூயரே தூயரே, சர்வ வல்லவர் நீரே, பாத்திரரே துதியுமக்கு, பாத்திரரே துதியுமக்கு. ஆமென். தூயரே தூயரே, சர்வ வல்லவர் நீரே, பாத்திரரே துதியுமக்கு, பாத்திரரே துதியுமக்கு. ஆமென்.